കാണുന്ന വായകള് ചേമ്പുകള് തുടങ്ങിയ കുട്ടികൾക്കാവശ്യമായ വിഭവങ്ങളെല്ലാം അദ്ദേഹം കന്നുകൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ച് അതിന് വള്ളം ചേർത്ത് വെള്ളമൊഴിച്ച് അതിൻ്റെ കൊല വെട്ടി അതിൻ്റെ ക്യാൻറ്റീനിൽ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു രൂപ പോലും ഇവിടെ നിന്ന് പ്രതിഫലം പറ്റാതെ അങ്ങനെ ഈ സ്ഥാപനത്തിനെ സ്നേഹിച്ച മാന്യ സഹോദരനാണ്. അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, അവരെ ഞങ്ങൾ ഈ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടേ അല്ലാ. അവരുടെ ഭാര്യ, മക്കൾ, മരുമക്കൾ, പേരമക്കൾ എല്ലാവർക്കും നീ ക്ഷമയും സമാധാനവും നൽകണേ അല്ലാ. അതുപോലെ തന്നെ മച്ചിങ്ങൽ അഹമ്മദ് കുട്ടി മല്ലക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ വരെ സംബന്ധിക്കുകയും സ്വാതന്ത്ര്യ സമര സേനാനികളായി മരിക്കുന്ന സമയത്ത് 103 വയസ്സ് പ്രായമുണ്ടായിരുന്ന ഈ സ്ഥാപനത്തിലെ ദീർഘകാലം മുത്താലിമീങ്ങളെ ഡ്രൈവറായി അംസാക്ക അദ്ദേഹം 2 വർഷം പാട് മരണപ്പെട്ട ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. അവരുടെ ഉപ്പ കൂടിയാണ്, അവർ മരണപ്പെട്ട 6 ആണിന്ന്. കബ്ബെ അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, അവരെ ഞങ്ങൾ ഇനി സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അതുപോലെ ഈ സ്ഥാപനത്തെ വളരെ സ്നേഹിക്കുന്ന മാന്യ സഹോദരാണ് അവീർ കുഞ്ഞാവ ഹാജി. അവരുടെ ഉമ്മ ഇത്തിക്കുട്ടി ഹജ്ജുമ്മ എന്ന മഹതി പെരുന്നാളിൻ്റെ 2 ആഴ്ച മുമ്പ് മരണപ്പെട്ടു. കബ്ബെ അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, അവരെ ഞങ്ങൾ ഇനി സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അങ്ങനെ നിരവധി ആളുകൾ അടുത്തായി മരണപ്പെട്ടവരുണ്ട്. അവരുടെ എല്ലാ ചെറുതും വലുതുമാകുന്ന ദോഷങ്ങളിനെയും മാപ്പാക്കണേ അല്ലാ. ഇൻഷാ മുതിരിയ ആരംഭിക്കും. يا ايها الذين امنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه مولاي يا صل وسلم دائما ابدا للخلق كلهم يا ربي صلي على المختار من مغاري والأنبياء وجميع الرسل ما ذكر وصلي ربي على الهادي وشيعته وصحبه من لطاق الدين قد نشروا وجاهدوا معه في الله واجتهدوا وهجروا ولو آووا وقد نصروا وبينوا الفرض والمسنون واعتصموا لله واعتصموا بالله فانتصروا أزكى صلاة أنمها وأشرفها يعتبر الكون ريح ينشرها الأعتبر معبوطة بعبي المسك زكية من طيبها أرجو رضواني ينتشر الله مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم عند الحسوى والثرى وولي يتبعها نجم السماء ونبات الأرض والمدر وعد وزن مثقيل الجبال كما يليه قطر جميع الماء والبطر وعد ما حوت
شجاره البرق وكل حرف غدا يتلى ويستقر والوحش والطير والأسماك مع نعم يليهم الجن والأملاك والبشر والذر والنمل مع جمع الحقوق كذا والشعر والصوف والأرياش والبابر وما أحاط به العلم المحيط وما جرى به القلم المأمور والقدر وعندنا مائك اللاتي ما ننت بها على الخلائق مذكانوا ومذحشروا مولايا صلي وسلم دائما أبدا على حبيبك خير الخلق كلهم بعد مقداره سامي الذي شرفت به النبيون والأملاك وافتخروا وعندما كان في الأكوان يا سندي وما يكون إلى أن تبعث الصبر في كل طرفة عين يطرفون بها أهل السماوات والأرضين أو يذروا بالسماوات والأرضين مع جبل والفرش والعرش والكرسي وما حسر ما أعدم الله موجودا وأوجد معدوما صلاة دبا بل ليس تنحسر تستغرق العهد مع جمع الدهور كما تحيط بالحد لا تبقي ولا تذر مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم إلى غاية وانتهى أن يا عظيم لها يقضى فيعتبر وعند أضعف ما قد ورى من عدد ما ضعف أضعفه يا من له القدر كما تحب وترضى سيدي وكما أمرتنا أن يصلي أنت مقتدر مع سلامك ما قد مر من عددي ربي وضعفهما والفضل منتشر وكل ذلك ما ضرب بحقك في أنفاس خلقك إن خلوا وإن كثروا الله مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي فاغفر لقارئها وسامعها والمسلمين جميعا أينما حضروا الله ووالدينا وآبائنا
وجيراتنا وكلنا سيدي للعفو مفتقر وقد اتيت ذنوبا لا عداد لها لكن عفوك لا يبقي ولا يذر والهم عن كل ما أبغيه أشغلني وقد أتى خاضعا والقلب منكسر وأرجوك يا ربي في دارين ترحمنا بجاه من في يديه سبح الحجر ويا ربي أعظم لنا أجرا ومغفرة فإن جودك بحر ليس ينحصر مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم واقضي ديونا للهال أخلاق ضائقة وفرج الكرب عنا أنت مقتدر وكل في أمرنا في كل نازلة لطفا جميلا به أهوال ينحسر بالمصطفى المجتبى خير الأنام ومن جلالة نزلت في مدحه الصبر ثم الصلاة على المختار ما طلعت شمس النهار وما قد شعشع القمر ثم اللواء عن أبي بكر خليفته من قام من بعده للدين ينتصر وعن أبي حفص الفاروق صاحبه من قوله الفصل في أحكامه عمر مولاي صل وسلم دائما أبدا على حبيبك خير خلق كلهم وجد لي عثمان ذي نورين من كملات له الوحاسين في الدارين فالظفر كذا علي مع ابنيه وامهما اهل العباء كما قد جاءنا الخبر سعيد بن عوف طلحة وأبو عبيدة وزبير سادات مرر وحمزة وكذا العباس سيدنا ونجله الحبر من زالت فيه الغير والآل والصحب والأتباع قاطبة فجن ليل الديادي أو بعد السحر مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
صلوا على النبي اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليهم اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليهم اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليهم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين صلاة ആരംഭിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഹലാല ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. മഅദിൻ ഫീൽഡ് എക്സിക്യൂട്ടീവുമായി നിരവധി ആളുകൾ പല വീടുകളിലും പല ഉദ്ദേശങ്ങൾക്ക് വേണ്ടി കടം വീടാനും വർഷങ്ങളായി വാഹിതരാ കഴിഞ്ഞിട്ട് സന്താനങ്ങളില്ലാത്തവർ രോഗശമനത്തിന് ബിസിനസ്സിൽ ബർക്കത്തിന് ഉദ്ദേശ പൂർത്തീകരണത്തിന് സുഖപ്രസവത്തിന് ഇങ്ങനെ തുടങ്ങിയ പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ ഹലാല ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل
تحل به العقد وتنفرج به الكرب وتطوى به الحوائج وتنال به الرقائب وهسو الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتطلى به الحوائج وتنال به الرغائب وهسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرقائب وهس القواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم فعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج. مرحبا بالقائل ذل مرهم بالصلاة أهلا. الله أكبر الله أكبر. مرحبا بالقائل ذل مرهم بالصلاة أهلا. الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. مرحبا بحبيبي قرة عيني أشهد أن محمد رسول الله. أشهد أن محمد رسول الله. أشهد أن محمد رسول الله.
لا حول ولا قوة إلا بالله العلي العظيم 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 الله أكبر الله أكبر لا إله إلا الله اللهم رب هذه الدعوة التامة والصلاة القائمة محمد الوصلة الفضيلة والدرجة الرفيعة وعبد المقام محمد الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم നിരവധി ആളുകൾ ഡെങ്കിപ്പനിയായിട്ട് വിഷമിക്കുന്നവരുണ്ട്, ഹോസ്പിറ്റൽ അഡ്മിറ്റുള്ളവരുണ്ട്. റബ്ബെ, എല്ലാവിധ ഡെങ്കിപ്പനി ബാധിച്ചവരുടെയും മറ്റെല്ലാ പനി ബാധിച്ചവരുടെയും എല്ലാ പനികളും നീ സലാമത്താക്കണേ അല്ലാ. പ്രത്യേകം കരുതി ദുആ ചെയ്യണം. നമ്മുടെ ഇംഗ്ലീഷ് മീഡിയത്തിലെ വളരെ ആത്മാർത്ഥമായി വർഷങ്ങളായി സേവനം ചെയ്യുന്ന മങ്ങാട്ടുപുലം അബ്ബാസ് അഹ്സനിയുടെ പിതാവ് ഹജ്ജിന് പോയി, വളരെ വളരെ സീരിയസ് ആയി, വെന്റിലേറ്ററിലാണ്. ഷിഫയുള്ളതാണെങ്കിൽ തീർത്തും നീ ഷിഫയാക്കണേ അല്ലാ. ഇല്ലെങ്കിൽ ജന്നത്തുൽ മുഅല്ലയിൽ ഇടം നീ നൽകി, ജനാത്തുൽ നഈമിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. തീർത്തും നീ ഷിഫയാക്കണേ അല്ലാ. അതുപോലെ ഗർഭിണികളായി പലവരും ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. എൻ്റെ മകളുടെ പ്രസവത്തിൻ്റെ ഡേറ്റ് കഴിഞ്ഞ 2-ാം തീയതിയാണ്, 12 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാഅല്ലാ ഇത്രയും പെട്ടെന്ന് അത് വളരെ സുഖപ്രസവമാകുന്നതിന്, അതുപോലെ നമ്മുടെയൊക്കെ സ്ഥാപനത്തിൽ പഠിക്കുന്ന നിരവധി ഉസ്താദുമാരുടെ ഭാര്യമാർ ഒക്കെ ഗർഭിണികളായവരുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ, നാടുകളിൽ, വീടുകൾ എല്ലാം നീ സുഖപ്രസവമാക്കണേ അല്ലാ. സെഷേറിയൻ ആക്കല്ല അല്ലാ, സുഖപ്രസവമാക്കണേ അല്ലാ. അതുപോലെ ഓരോരുത്തരും ഹലാല ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണമെന്ന് കരുതിയിട്ട് എല്ലാവരും സ്വലാത്ത് ചെല്ലുക. ആ കൂട്ടത്തിൽ സ്വലാത്തിലേക്ക് നിങ്ങൾക്ക് നൽകാൻ പറ്റാവുന്ന വിലപ്പെട്ട നേർച്ചകൾ, സംഭാവനകൾ സ്വീകരിക്കാൻ അജിനികളാകുന്ന ഉസ്താദുമാർ നിങ്ങളെ സമീപിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നൽകാൻ പറ്റാവുന്ന വിലപ്പെട്ട സംഭാവനകൾ ആ ബക്കറ്റിൽ നിങ്ങൾ നിക്ഷേപിക്കുക. എത്രയാണോ നിങ്ങൾ നൽകുന്നത്, 1000, 500, 100 എന്താണോ നൽകുന്നത്, അവർക്ക് അർഹമായ പ്രതിഫലം നീ നൽകണയാവുക. നിങ്ങൾ നൽകുന്ന സംഭാവനകളല്ലാതെ ഈ സ്ഥാപനത്തിന് യാതൊരു വരുമാന മാർഗങ്ങളും ഇല്ലെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وسط القوادم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما من على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرقائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى
به الحوائج وتنال به الرغائب وحسن الخواتم ويستسقي الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به الوقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستصفى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج
وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما لا سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم
الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة فسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. وصلي على جميع الأنبياء والمرسلين ملائكتك المقربين وعلى أهل طاعتك أجمعين. ധാരാളം ആളുകൾ ഈ മാസം നമ്മോട് മരിച്ചു പിരിഞ്ഞവരുണ്ട്. ചുള്ളിക്കോട് ഉസ്താദിൻ്റെ ഉമ്മ ആയിഷ, വണ്ടൂർ ഉസ്താദിൻ്റെ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ വർക്കിംഗ് സെക്രട്ടറി സർവസ്വമായമ്മ, അവരുടെ ഭാര്യ പിതാവ് നെല്ലിക്കുത്ത് മുഹമ്മദ് ഹാജി, അതുപോലെ തന്നെ ഫുജൈറ സേവനം ചെയ്യുന്ന വളരെ ആത്മാർത്ഥമായി സ്ഥാപിച്ച് സ്നേഹിക്കുന്ന പുന്നത്തല മൊയ്തീൻ മുസ്ലിയാരുടെ ഉമ്മ ആമിന ഹജ്ജുമ്മ, ജിദ്ദയിൽ മരണപ്പെട്ട അബ്ദു ഹാജി തിർപ്പരച്ചി മൊയ്തീൻ ഇർഷാദിൻ്റെ സാരഥികൾ, മുഖ്യ സാരഥിയാണ്. അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അള്ളാ. മഹദി ഉമ്മുന ഉമ്മുൽ ബഷർ ഹവ്വ ഉമർ റളിയല്ലാഹു അൻഹയുടെ ചാരത്താണ് മയ്യത്ത് മറവ് ചെയ്യപ്പെട്ടതും. മയ്യത്ത് സംസ്കാരത്തിനും തസ്ബീഹത്തിനും തൽഖീനൊക്കെ വിരീതം തന്നെയാണ്. എല്ലാറ്റിനും കൂടാൻ കഴിഞ്ഞു എന്നത് വളരെ വലിയൊരു ഭാഗ്യമായിട്ട് അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അള്ളാ. മക്കയിൽ മരണപ്പെട്ട ഉമർ ഹാജി കീഷേരി, ബഷീർ വെള്ളായിക്കോടിൻ്റെ അമ്മായി, ജിദ്ദയിൽ മരണപ്പെട്ട ഐസിഎഫ് പ്രവർത്തകൻ ഷെഫീഖ്, സുന്നത്തി ജമാഅത്തിൻ്റെ മുന്നണി പോരാളികളിൽ പ്രമുഖരായിരുന്ന രാമനാട്ടിൽ ഇമ്പിച്ചിക്കോട്ടി ഹാജി, അതുപോലെ മുഹമ്മദ് അലി സക്കാഫി വെള്ളിയാടിൻ്റെ ഉപ്പ, കോഴിക്കോട് എസ് വി എസിൻ്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ് അവരുടെ ഉപ്പയാണ്, സ്ഥിരമായി ജുമാക്ക് വന്നിരുന്ന വീൽചെയർ രോഗി ചോലക്കൽ ജലീൽ മുണ്ടുപറമ്പ് തുടങ്ങി നിരവധി ആളുകൾ, അല്ലൈൻ ഐ സി എഫ് മുതറ്റി ഹംസ മുസ്ലിയാർ, അവരുടെ സഹോദരൻ മാനുപ്പ്, മാനു ഇന്ന് അപകടത്തിൽ മരണപ്പെട്ട റബ്ബെ, അവരുടെ ഖബറെല്ലാം നീ സ്വർഗമാക്കണേ അള്ളാ, വിശാലമാക്കണേ അള്ളാ. അവരെ ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അള്ളാ. രോഗബാധിതരായി കഴിയുന്ന സർവരുടെയും രോഗങ്ങളെ നീ ഷിഫയാക്കണേ അള്ളാ, സലാമത്താക്കണേ അള്ളാ, എല്ലാ പ്രതിസന്ധിയിലും നീ രക്ഷപ്പെടുത്തണേ അള്ളാ. ഈ സ്ഥാപനത്തിന് ഏറ്റവും ശ്രദ്ധേയമായ സ്ഥാപനങ്ങളിൽ ഒന്നാണ് ക്യൂലാൻഡ്. അതിന് 11 ഏക്കർ സ്ഥലം അൽഹംദുലില്ലാഹി സ്ഥാപനത്തെ ഏൽപ്പിച്ചത് പുൽപ്പറ്റ മുഹിദ്ദീൻ മുസ്ലിയാരാണ്. സുഖമില്ലാതെ ഒരാഴ്ച ഹോസ്പിറ്റലിലായിരുന്നു. അവരുടെ ഭാര്യ, എല്ലാവരുടെയും രോഗം നീ തീർത്തും നീ ഷിഫയാക്കണേ അള്ളാ. ശാരീരികമോ മാനസികമോ പൈശാചികമോ ഏത് നിലക്കുള്ള രോഗങ്ങളാണ് നീ ഷിഫയാക്കണേ അള്ളാ. അൽഹംദുലില്ലാഹി ഇന്ന് സ്വലാത്തിലേക്ക് 2000 രൂപ ഏൽപ്പിച്ചിരിക്കുന്നു. അവരുടെ എല്ലാ രോഗവും നീ സലാമത്താക്കണേ അള്ളാ. മരിച്ചുപോയവരുടെ പേരിൽ ദഹ്ലിയിൽ ചെല്ലുന്ന സമയത്ത് ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എന്താണോ നൽകാൻ പറ്റാവുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ മർഹമായ പ്രതിഫലം നീ നൽകി അവരെ ഇസ്സത്തിലാക്കണേ അള്ളാ. ദുനിയാവിലും ആഖിറത്തിലും നീ വിജയികളാക്കണേ അള്ളാ. എല്ലാ പ്രതിസന്ധികളും നീ രക്ഷപ്പെടുത്തണേ അള്ളാ. മുദരിയ കഴിഞ്ഞു, ഹദ്ദാദ് കഴിഞ്ഞു, നാരിയ സ്വലാത്ത് കഴിഞ്ഞു, ഇനി ദഹ്ലിയിൽ ചൊല്ലി ഇൻഷാ അള്ളാ ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഹലാല ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല
തീർത്തും അല്ലാഹു തആല പൂർത്തീകരിക്കുകയും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും 5 ഏക്കറായി മൈദീൻ ഡ്രീം ലാൻഡ് ആ മഹത്തായ സ്ഥാപനത്തെ ഇതിലേൽപ്പിച്ചെല്ലാമായ കുഞ്ഞാപ്പു മാസ്റ്റർ വളരെ വിഷമിക്കുകയാണ്. മൈദീൻ ഹജ്ജിൽ പോയി വന്ന എല്ലാ ഹാജിമാരും അൽഹംദുലില്ലാ അല്ലാഹുവിൻ്റെ തൗഫീഖോടുകൂടെ വളരെ സന്തോഷത്തോടുകൂടെ ഹജ്ജ് ചെയ്തു വന്നു. നീ അവരുടെ ഹജ്ജുകളെല്ലാം അവരുടെ ഹജ്ജുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ. മാടമ്പി ഫാത്തിമ ഹജ്ജുമ എന്ന മഹദി സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്. അബ്ബ അവരുടെ രോഗം തീർത്തും ഷിഫയായി. നാട്ടിലേക്ക് തിരിച്ചെത്താൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ, നാട്ടിലേക്ക് തിരിച്ചെത്താൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. മഴദീൻ സുന്നത്തി ജമാഅത്തിൻ്റെ പ്രസ്ഥാന സഹകാരിയും അതിന് വേണ്ടി പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം വളരെ വളരെ നിയമാനുസൃതമായി വലിയ വലിയ ഉപകാരങ്ങൾ ഗുണങ്ങൾ ചെയ്ത മഹൽ വ്യക്തിത്വമാണ് സൂര്യ അബ്ദുൽ ഗഫൂർ ഹാജി. അവരുടെ കുടുംബം ഉയർന്ന തറവാടും വലിയ ബിസിനസ്സുകാരും, എന്നാൽ രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുമ്പോഴും സുന്നത്തി ജമാഅത്തിന് വേണ്ടി നേതാക്കൾക്കൊപ്പം പ്രവർത്തകർക്കൊപ്പം ചെയ്യാൻ പറ്റാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്ത മഹൽ വ്യക്തിത്വമാണ് സൂര്യ അബ്ദുൽ ഗഫൂർ ഹാജി. അവരുടെ ഉമ്മ, അവരുടെ ഭാര്യ, പിതാവ്, മകൻ തുടങ്ങിയവരെല്ലാം ഉംറക്ക് പോകുന്നു. മഴദീൻ ഉംറ ബുക്കിംഗ് ഇന്ന് ആരംഭിക്കുകയാണ്. 9 വർഷമായി മഴദീൻ ഉംറ ആരംഭിച്ചിട്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന വസ്തുതയാണല്ലോ, മഴദീൻ ഉംറ അൽഹംദുലില്ലാ ഇന്ന് കേരളത്തിൽ നിന്ന് പുറപ്പെടുന്ന ഉംറ ടീമുകളിൽ അൽഹംദുലില്ലാ ആത്മീയതയിലും ആത്മസംതൃപ്തിയിലും അൽഹംദുലില്ലാ ഒന്നാമതായി. ആ സമയങ്ങൾ ഒന്നും നഷ്ടപ്പെടുത്താതെ പോകേണ്ട എല്ലാ സ്ഥലങ്ങളും, ഒരു ഹാജിന് എവിടെയെല്ലാം പോകാൻ പറ്റുമോ അവിടെയെല്ലാം കൊണ്ടുപോയി ആ ചരിത്ര സ്മാരകങ്ങൾ ഒന്നൊന്നായി അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത് പോകുന്നതിന് മുമ്പ് നിരവധി ക്ലാസുകൾ നടത്തി അവിടെ നിന്ന് പല സംഭവങ്ങളിലും അത് സാക്ഷി നിർത്തി പഠിപ്പിച്ച് അവരെ ഒരെല്ലാ അർത്ഥത്തിലും ആത്മീയവൽക്കരിക്കുന്ന, അതോടുകൂടെ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന സൗകര്യങ്ങൾ, പരമാവധി സൗകര്യങ്ങൾ ചെയ്യുന്ന ഒരു സർവീസാണ് അൽഹംദുലില്ലാ മഴദീൻ ഹജ്ജ് ഉംറ സർവീസ്. അത് നിങ്ങൾ അന്വേഷിക്കേണ്ടത് മഴദീൻ ഉംറയിൽ പോയവരോട് അന്വേഷിക്കുക, മഴദീൻ ഹജ്ജിൽ പോയവരോട് അന്വേഷിക്കുക. അൽഹംദുലില്ലാ ഇത്തവണ മഴദീൻ ഹാജുമാരിൽ 35 ഉംറകൾ ചെയ്തവർ വരെ ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ 50 തവാഫുകൾ ചെയ്തവർ വരെ ഉണ്ട്. അതുപോലെ തന്നെ ഓരോ മക്കയിൽ ഖത്മുകൾ തീർത്തവർ, മദീനയിൽ ഖുർആൻ ഖത്മ് തീർത്തവർ, അതുപോലെ തന്നെ ഹജ്ജിൻ്റെ ഇഹ്റാമിലായി ഖത്മുകൾ തീർത്തവർ, സമയങ്ങൾ അറഫയിൽ ളുഹ്ർ നിസ്കരിച്ചോടം തൊട്ട് മഗ്രിബ് വരെ ഒരു സെക്കൻഡ് പോലും കളയാതെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹി വയുമീത് ബിയദിഹിൽ ഖൈറു വഅലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ര ഇരുന്ന ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് 1000 തവണ ചൊല്ലുന്നത്. അങ്ങനെ ഇഖ്ലാസുകൾ, സൂറത്തുൽ ഹശ്ർ, ആമനു റസൂൽ, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന ദിക്റുകളൊക്കെ ഒരൊറ്റ സമയം വേസ്റ്റാക്കാതെ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബുക്കിംഗ് ആരംഭിക്കുകയാണ്. ഇത്തവണ അതിൻ്റെ ബുക്കിംഗ് നൽകുന്നത് ഈ ഒരു മഹാഭാഗ്യമായിരിക്കും. പ്രിയപ്പെട്ട സൂര്യ ഗഫൂർ ഹാജിയുടെ ഉമ്മ ഇടവിടവില്ലാതെ ചെറുപ്പം തൊട്ടേ ഖുർആൻ, എല്ലാ സമയത്തും ഖുർആൻ മൃഗ പിടിച്ചുകൊണ്ട് ഖുർആൻ എപ്പോഴും പതിവാക്കി ഓരോ ആഴ്ചയിൽ തന്നെ ഖത്മുകൾ പതിവായി തീർക്കുന്ന മഹദി. അതോടുകൂടെ തന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആചാരങ്ങൾ, ഷിയാറുകൾ, അത് ഒന്നൊന്നായി അത് നിലനിർത്തുന്ന മഹദി അവർക്കാണ്. അതിന് വേണ്ടി മകൻ ഗഫൂർ ഹാജി ഇൻഷാ അല്ലാഹ് നിരവധി ആളുകൾ കോൽക്കളം ഹംസ ഹാജി മഹൽ
മഹല്ലത്തിന്റെ പ്രസിഡന്റാണ്. 9 പേർ അൽഹംദുലില്ലാ കുടുംബത്തിൽ നിന്ന് പോകുന്നവരുണ്ട്. ഇത്തവണ അവരെ ഭാര്യ കുടുംബം മഅദിൻ ഹജ്ജിൽ വന്നു. അതുപോലെ തന്നെ ഇന്ത്യനൂർ മഹല്ലത്തിന്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട അരവിക്കുട്ടി മാസ്റ്റർ, അവരുടെ ഭാര്യ കുടുംബങ്ങൾ 5 പേര്, അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ വിളിച്ച് പറഞ്ഞ് പേര് രജിസ്റ്റർ ചെയ്തവരുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ അതിന്റെ ബുക്കിംഗ് നടക്കുന്നത് പ്രിയപ്പെട്ട സൂര്യ അബ്ദുൽ ഗഫൂർ ഹാജി, അവരുടെ ഉമ്മ, അവരുടെ ഭാര്യ മാതാവ്, അതുപോലെ തന്നെ അവരുടെ മകൻ, അതുപോലെ തന്നെ ഭാര്യ, 5 പേർ ഒന്നിച്ച് എല്ലാവർക്കും, ഉമ്മയും അതുപോലെ തന്നെ ഭാര്യ മാതാവും പ്രായം ചെന്നവരാണ്. അവർ വളരെ ക്ഷീണിതരാണ്. യാതൊരു പ്രയാസങ്ങളും വിഷമങ്ങളും കൂടാതെ റാഹത്തായി ഹജ്ജ് ഉംറ കഴിഞ്ഞ് തിരിച്ചു വരാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. സൂര്യ ഗഫൂർ ഹാജി മെഡിക്കൽ കോളേജിയുടെ പരിസരത്ത് കാണുന്ന ആ വലിയ മെഡിക്കൽ ഷോപ്പുകൾ, നിരവധി ഷോപ്പുകൾ, എന്നാൽ കേവലം ഒരു ബിസിനസ്സായി കാണാതെ അവിടെ വരുന്ന ശുശ്രൂഷ രോഗികളെ പരമാവധി പതിറ്റാണ്ടുകളായി വളരെ ആത്മാർത്ഥമായി ശുശ്രൂഷിക്കുകയും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. കഴിഞ്ഞ 27-ാം തീയതി ഇവിടെ യൂസുഫ് അലി സാഹിബ് വന്ന് മഅദിൻ നേബിൾ വേൾഡ് ആ പ്രോഗ്രാമിലേക്ക് നൽകിയ നിരവധി വീൽ ചെയറുകൾ അൽഹംദുലില്ലാ വളരെ കുറഞ്ഞ വിലക്ക് അവർ നൽകിയത്, അങ്ങനെ എല്ലാ വിഷയത്തിലും സഹായിക്കുന്നത്, സംരക്ഷിക്കുന്നത്, അവർക്കെല്ലാ ഖൈറു ബർക്കത്തിന് നൽകണേ അല്ലാ. മഅദിൻ അൽഹംദുലില്ലാ സന്തതി കൂടിയാണ് ദ്വീപിൽ ഷഹീർ തങ്ങള്. അൽഹംദുലില്ലാ 100,000 രൂപ ഈ മഹത്തായ സംരംഭത്തിലേക്ക്, സ്ഥാപനത്തിലേക്ക് റബ്ബെ അവരുടെ ഉപ്പായുടെ അസുഖം തീർത്തും നീ ശിഫയാക്കണേ അല്ലാ. സ്ഥാപനത്തെ നാൾക്ക് നാൾ ഇസ്സത്തിലേക്ക് നീ ശക്തിപ്പെടുത്തണേ അല്ലാ. എല്ലാവിധ അഭിവൃദ്ധിയും പുരോഗതിയും നീ നൽകണേ അല്ലാ. അപ്പോൾ ഹജ്ജ് ഉംറ ബുക്കിംഗ് ഇൻഷാ അല്ലാ ആരംഭിക്കുകയാണ്. അതോടുകൂടെ തന്നെ ഇൻഷാ അല്ലാ ഉംറക്ക് പോകുന്ന ഏത് ഗ്രൂപ്പിലാണെങ്കിലും എങ്ങനെ പോകുന്നവരാണെങ്കിലും, സ്വന്തമായിട്ടാണെങ്കിലോ വ്യത്യസ്ത ഗ്രൂപ്പിലോ പോകുന്ന എല്ലാവർക്കും അതിൻ്റെ വളരെ പണ്ണാർഹമായ, വളരെ ചിന്താർഹമായ സംശയങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞുകൊണ്ടുള്ള ഹജ്ജ് ക്ലാസ് ഇൻഷാ അല്ലാ വരുന്ന ചൊവ്വാഴ്ച 9 മണിക്ക് ആരംഭിച്ച് ളുഹ്റോടുകൂടെ അവസാനിക്കുന്ന ഉംറ ക്ലാസ് നിങ്ങളുടെ നാട്ടിൽ നിന്നോ വീട്ടിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ വല്ലവരും ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇൻഷാ അല്ലാ അവർക്ക് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഉപഹാരമായിരിക്കും ആ ഉംറ ക്ലാസ് പരിചയപ്പെടുത്തുന്നത്. എല്ലാവരിലേക്കും ആ സന്ദേശം അറിയിക്കുക. വരുന്ന ചൊവ്വാഴ്ച 19-ാം തീയതി അല്ലേ, 19-ാം തീയതി ചൊവ്വാഴ്ച, വരുന്ന ചൊവ്വാഴ്ച 9 മണി തൊട്ട് 12 ളുഹ്ർ വരെ നീണ്ടു നിൽക്കുന്ന ക്ലാസ്, അത് എല്ലാ സംശയങ്ങൾക്കും നിവാരണം നൽകിക്കൊണ്ട് അവർക്ക് അതിൻ്റെ വിശദമായ രൂപങ്ങൾ പഠിപ്പിക്കുന്ന പ്രാക്ടിക്കൽ ഉംറ ക്ലാസ് ഇൻഷാ അല്ലാ ഈ വർഷത്തെ ഉംറ ക്ലാസ് ഉദ്ഘാടനവും കൂടിയാണ്. മഅദിൻ ഉംറക്കാർക്ക് ഇൻഷാ അല്ലാ വേറെയും സ്പെഷ്യൽ ക്ലാസുകൾ, വേറെയും നിരവധി തവണ ക്ലാസുകൾ നടക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാം അല്ലാഹു തആല സ്വീകരിക്കും കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വിർദുൽ ലത്തീഫ് മുദരിയ
ഹദ്ദാദ് നാരിയ സ്വലാത്ത് എല്ലാം കഴിഞ്ഞു. ഇനി തഹ്ലീൽ യാസീന് അള്ളാഹു എന്ന ജലാലത്തിൻ്റെ ഇസ്മു പറഞ്ഞ് ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹുവതാല സ്വീകരിക്കുമാറാവട്ടെ. നിരവധി ആളുകൾ നേരത്തെ ഒരു 1200 ആളുകൾ പേര് മയ്യത്ത് നിസ്കാരിക്കുന്നത് വായിച്ചതാണല്ലോ. അവരൊക്കെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവരാണ്. അവരെല്ലാ കബറുകളും നീ സ്വർഗമാക്കടേ അല്ലാ, വിശാലമാക്കടേ അല്ലാ. ഈ 21,000 വിദ്യാർത്ഥികൾ പഠിക്കുന്നതിൽ 3000 വിദ്യാർത്ഥികൾക്ക് താമസം ഭക്ഷണം സൗകര്യം നൽകുന്നതിന് ഈ സ്ഥാപനത്തിന് സ്ഥായിയായ ഒന്നുമില്ലെന്ന്, 2 ദിവസത്തെ വരുമാനത്തിനുള്ള മാർഗം പോലും ഇല്ലെന്നറിയാവുന്ന നിങ്ങൾ ഇത്രയും കുട്ടികൾക്ക് ആവശ്യമായ ചെലവിലേക്ക് നിങ്ങൾക്ക് എന്താണോ നൽകാൻ പറ്റാവുന്നവർ, 1,000 നൽകുന്നവർ, 500 നൽകുന്നവർ, മാസം പ്രതി നൽകുന്നവർ, അല്ലാ അവർക്കെല്ലാം നീ അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ. ദുനിയാവ് ആഖിറം നീ വിജയിപ്പിക്കണേ അല്ലാ. ആമീൻ. ജിദ്ദയിലെ 32 വയസ്സുള്ള സുന്നത്തി ജമാഅത്തിൻ്റെ സജീവ പ്രവർത്തകനായ, കുട്ടിക്കാലം തൊട്ടേ സുന്നത്തി ജമാഅത്തിന് വേണ്ടി വളർന്ന ഷെഫീഖ് ഒരപകടത്തിൽ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണ് മരണപ്പെട്ടു. റബ്ബെ, ഞാൻ നേരത്തെ പേര് വായിച്ചല്ലോ, അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. 2 അനുജന്മാർ ഈ സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്. റബ്ബെ, അവരെ കുടുംബത്തിന് കല്യാണം കഴിഞ്ഞ് കുട്ടികൾ പോലും ആയിട്ടില്ല. ജിദ്ദയിലാണ് മയ്യത്ത് മറവ് ചെയ്യപ്പെട്ട. റബ്ബെ, ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. അവരെ ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടേ അല്ലാ. ഉപ്പ ഉമ്മ കുടുംബത്തിന് ക്ഷമ സമാധാനം നൽകണേ അല്ലാ. ആ ഷഫീഖിലൂടെ ആഗ്രഹിച്ചിരുന്ന മറ്റു മക്കളിലൂടെ നൽകി ആ കുടുംബത്തിന് എല്ലാ അർത്ഥത്തിലും നീ തുണയാവണേ അല്ലാ. എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന എന്താണോ അള്ളാഹു സുബ്ഹാനഹു തആല അവരവർക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു തആല എളുപ്പത്തിൽ അള്ളാഹു തആല സാധിപ്പിക്കുകയും പ്രതിസന്ധികളിൽ നിന്ന് വിഷമങ്ങളിൽ നിന്ന് അള്ളാഹു തആല രക്ഷപ്പെടുത്തുകയും ചെയ്യുമാറാവട്ടെ. അള്ളാഹു തആല യൂസഫ് അണ്ടോണ തളിക്കുളം, യൂസഫ് തളിക്കുളം, നമ്മളെ കരീം, ആ കരീമിന്റെ ഡയറക്ടർ അള്ളാഹു തആല ഖൈറു ബർക്കത്ത് അള്ളാഹു തആല. ആമീൻ. സ്ഥാപനത്തിലെ ഉസ്താദുമാൽ പ്രമുഖരായ മഞ്ഞപ്പറ്റ മുസംസ്ഥിയാർ, അൽഹംദുലില്ലാ കൃഷിയിൽ ബർക്കത്തുണ്ടാക്കാൻ വേണ്ടി 6,000 രൂപ അർഹമുർ റാഹിമായ റബ്ബെ കൃഷിയിൽ എല്ലാ നാശനഷ്ടങ്ങളും രക്ഷപ്പെടുത്തി നല്ല ഖൈറു ബർക്കത്ത് നീ നൽകണേ അല്ലാ. സലാമത്താക്ക. ആമീൻ. സൂര്യ ഗഫൂർ ഹാജിയുടെ അളിയ സഹോദരൻ, ഇൻഷാല്ലാ അവരുടെ ഉമ്മ, ഉമ്മന്റെ പേരെന്താണ്? ഫാത്തിമ അല്ലൂര്. അവിടുത്തെ ഏറ്റവും ഉയർന്ന കുടുംബം അള്ളാഹു സുബ്ഹാനഹു തആല, ബാപ്പു അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് ഖൈറു ബർക്കത്ത് ഇൻഷാല്ലാ. جددوا ايمانكم ونبروا قلوبكم وزينوا السنتكم بقول لا اله الا الله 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 لا اله الا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم عليها نحيا وعليها نموت وعليها نبعث إن شاء الله യാസീൻ ഓതി ദുആ ചെയ്യുകയാണ്. യാസീൻ ഓതുന്ന സമയത്ത് എൻ്റെ എല്ലാമെല്ലാമായ ജ്യേഷ്ഠ സഹോദരൻ സയ്യിദ് മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി അവരുകൾ മരിച്ച രണ്ടാമത്തെ ആണ്ടിൻ്റെ സമയം കൂടിയാണ്. മഞ്ചേശ്വരത്ത് വളരെ വിപുലമായി ഇന്ന് പരിപാടി നടക്കുകയാണ്. ഞാൻ അവിടെ നിൽക്കേണ്ടതാണ്. കഴിഞ്ഞ റമദാൻ 21-ാം രാവിലിന്
ഞാൻ തന്നെയാണ് അവിടുന്ന് ഡേറ്റ് നിശ്ചയിച്ചത്. പക്ഷെ ഇവിടുത്തെ കലണ്ടർ നോക്കിയില്ല, സലാത്ത് നോക്കിയില്ല. അപ്പം ഇനിയാന്ന് ഹജ്ജ് കഴിഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് ചെന്ന് അവിടുത്തെ പരിപാടികൾ തുടങ്ങിക്കൊടുത്ത് ഇൻഷാ അള്ളാ ഇവിടെയും അവിടെയും വെച്ച് ദുആ നടക്കുകയാണ്. അള്ളാഹു സുബ്ഹാന തആല ദർജ ഉയർത്തുമാറാവട്ടെ. അതുപോലെ തന്നെ എൻ്റെ ഉപ്പയുടെ ഉപ്പ ജ്യേഷ്ഠ സയ്യിദ് ഹാമിദുൽ ബുഖാരി എന്നിവർ വഫാത്തായതും ഇതേ അയ്യാമു തശ്രീഖ് ദിവസത്തിലാണ്. മഹാനായ ഈ സ്ഥാപനത്തിന് ഇതിന് 33 വർഷം മുമ്പ് ഇവിടെ വരാനും ഇവിടെ എല്ലാറ്റും നിമിത്തമായ ക്ഷണിച്ച് കൊണ്ടുവന്നത് 6 തവണ ഉപ്പയുടെ അടുക്കൽ വന്ന് നിർബന്ധമായും ഇവിടത്തേക്ക് വരണമെന്ന് 33 കൊല്ലം മുമ്പ് ക്ഷണിച്ച മഹാനുഭാവനാണ്. ഈ മഹല്ലത്തിന്റെ വലിയ പണ്ഡിതനും നേതാവുമായിരുന്ന മർഹൂം അബ്ദുൽ സമദ് ബൈത്താനി ഖദസുള്ള മഹാനകൾ വഫാത്തായതും അയ്യാമു തശ്രീഖിലാണ്. അതുപോലെ ഷെയ്ഖ് കമാദുദ്ദീൻ ഉമറുൽ ഖാദിരി, അഷെയ്ഖ് സിറാജുദ്ദീൻ ഉമറുൽ ഖാദിരി, അതുപോലെ തന്നെ വെളിയങ്കോട് ഉമർ ഖാദിർ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ തുടങ്ങി നിരവധി തേനു മുസ്ലിയാർ, അതുപോലെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, പ്രത്യേകിച്ച് അമീർ ഉമർ ബിൻ ഖത്താബ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തുടങ്ങി നിരവധി സ്വഹാബാക്കൾ ഈ മാസത്തിലാണ്. അവരെല്ലാവരുടെ പേരിലും യാസീൻ ഓതി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ കയ്യിലൊന്നും ഇല്ലാത്തവരാണെങ്കിലും ഇൻഷാ അല്ലാ മുസാഫത്ത് ചെയ്യുന്നത് മൻ സാഫഹനി ഔ സാഫഹ സാഫഹനി ദഖൽ ജന്ന എന്നാണല്ലോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്നെ മുസാഫത്ത് ചെയ്ത് മുസാഫത്ത് ചെയ്തെങ്കിൽ സ്വർഗത്തിൽ കടന്നു എന്ന്. അപ്പം ആയതുകൊണ്ട് ഇൻഷാ അല്ലാ കയ്യിലൊന്നും ഇല്ലെങ്കിലും ഇൻഷാ അല്ലാ എല്ലാവർക്കും മുസാഫത്ത് ചെയ്യാനുള്ള അവസരവും കൂടി അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കണേ അള്ളാ. എല്ലാ വിഷമങ്ങളിലും പ്രയാസങ്ങളിലും നീ രക്ഷപ്പെടുത്തണേ അള്ളാ. എല്ലാ ബുദ്ധിമുട്ടുകളിലും നീ രക്ഷപ്പെടുത്തണേ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണേ അല്ലാ. വളരെ സാമ്പത്തികമായി പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർ അവരുടെ പ്രയാസങ്ങൾ വിഷമങ്ങൾ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഇൻഷാല്ലാ ഇല ഹമറത്ത് നബിയന വ ഹബീബന വ ശഫീഅൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തുമ്മ ഇല ഹമറത്തി അർവാഹി ജമീഇൽ അംബിയാഇ വൽ ഔലിയാഇ വ അഹ്ലിൽ ഖൈരി കുല്ലിഹിം خصوصا الى حضرات ارواح سادات البدريين رضوان الله تعالى عن كل واحد منهم وسائر مشايخنا كلهم مجمعين الفاقاص الى حضره روحي جدي الشيخ حامد البخاري قدس الله سره والى حضره روحي اخي الشيخ محمد عمر الفاروق البخاري والشيخ كمال الدين عمر القادري والشيخ سعيد سراج الدين عمر القادري والشيخ قاضي عمر بلنگوتي وكافه اولياء الله تعالى من مشارق الأرض إلى مغاربها وإلى حضرة روح عبد الصمد بيتاني وشيخ عبد الرحمن بافقي وكافة أهل بيت رسول الله صلى الله عليه وسلم كلهم مجمعين الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا صراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وغشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون
قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم للشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلكه يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفق بالصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم أن لا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم
الرحيم ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن يعمر نكس في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاسق إذا وقب من شد النفاثات في العقد ومن شد حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شد الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس صدق الله العلي العظيم وصدق بلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين വർഷങ്ങളായി ദുൽഹജ്ജ് മാസത്തിലെ സ്വലാത്തിൻ്റെ ഭക്ഷണങ്ങൾ നൽകുന്നത് ഈ സ്ഥാപനത്തെ വളരെ കൂടുതൽ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഷഹാമ മുസ്തഫ ഹാജി അവരുടെ പിതാവിൻ്റെ പേരിലാണ് അബ്ദുറഹ്മാൻ മുസ്ലിയാർ കബ്ബി അവർക്ക് നീ സ്വർഗീയ ഭക്ഷണം നീ ഭക്ഷിപ്പിക്കണേ അല്ല സ്വർഗീയ പാനീയം നീ കുടിപ്പിക്കണേ അല്ല ആ കുടുംബത്തിന് എല്ലാവർക്കും മുസ്തഫ ഹാജി ഭാര്യ മക്കൾ ജ്യേഷ്ഠാനുജന്മാർ സഹോദരിമാർ ബന്ധുക്കൾ കുടുംബങ്ങൾ എല്ലാവർക്കും നീ ഖൈറു ബർക്കത്ത് നൽകണേ അല്ല ഇസ്സത്ത് നൽകണേ അല്ല അപ്പം ഇന്നത്തെ ഭക്ഷണം ഷഹാമ മുസ്തഫ ഹാജിയുടെ പേരിലാണ് അവരുടെ വകയായി അവരുടെ ഉപ്പായുടെ പേരിലാണ് അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ പേരിൽ നീ ഖബറിനെ സ്വർഗമാക്കണേ അല്ല വിശാലമാക്കണേ അല്ല ഈ സ്ഥാപനത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു പ്രമുഖരാണ് തെയ്യമ്പാട്ടിൽ ബീരാൻ ഹാജി അവരുടെ ഭാര്യ പിതാവ് കുഞ്ഞിമോൻ ഹാജി ആ മഹല്ലത്തിൽ കുറേ കാലങ്ങളായി മഹല്ലത്തിൻ്റെ പ്രസിഡൻറ്റും ഒക്കെ ആയിരുന്ന മഹൽ വ്യക്തിത്വമാണ് അവർ മരിച്ച 40 അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ല അത് മുസ്ലിയാരങ്ങാടി ബാഫക്കി തങ്ങൾ പെരുന്നാളിൻ്റെ 2 ദിവസം മുമ്പ് മരണപ്പെട്ടു റബ്ബി അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ല വിശാലമാക്കണേ അല്ല അവരുടെ മകൻ കാസിം തങ്ങൾ ഇവിടുത്തെ ഒരു സ്റ്റാഫ് കൂടിയാണ് ആ 4 2 ആൺമക്കൾ പെൺമക്കൾ അവർക്കെല്ലാം നീ ക്ഷമ സമാധാനം നൽകണേ അല്ല ഈ വർഷത്തെ
അവസാനത്തെ വെള്ളിയാഴ്ച രാവാണിത്. ഇനിയുള്ള ഓരോ ദിവസങ്ങളും ഈ വർഷത്തിലെ അവസാന രാവുകളാണ്. ഇൻഷാ അല്ലാ വരുന്ന ആഴ്ച വ്യാഴാഴ്ച മിക്കവാറും മുഹറം ഒന്നായിരിക്കും. മുഹറം ഓരോ ദിവസങ്ങളും അടുത്ത കാലം വരെയും നമ്മുടെ നാടുകളിൽ പരിശുദ്ധമായ റമദാനു ഷരീഫിനെ എങ്ങനെ കാണുന്നോ അതുപോലെ കണ്ടിരുന്നവരാണ്. അഥവാ റമദാൻ നോമ്പ് നോൽക്കുന്ന പോലെ മുഹറം 10 ദിവസവും നോമ്പ് നോറ്റ് റമദാനിൽ ഭൗതിക കാര്യങ്ങൾ ഏർപ്പെടാതെ ഇബാദത്തുകൾക്ക് വേണ്ടി നീക്കിവെച്ച പോലെ ഈ മുഹറം 10 ദിവസം ഇബാദത്തുകൾക്ക് വേണ്ടി നീക്കിവെച്ചവരായിരുന്നു. അതിൽ ഏറ്റവും കാതലായ ഭാഗമാണ് മുഹറം 9, 10 താസ്വാ ആഷുറ. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ അബൂനാബുൽ ബഷർ ആദം അലൈഹിസ്സലാത്തു വസലാം തങ്ങൾ തൊട്ട് ലോകാവ് 124,000-ൽ പരം അമ്പിയാക്കൾ, ബഹുഭൂരിഭാഗം അമ്പിയാക്കളുടെയും എല്ലാ വിജയങ്ങളും അള്ളാഹു തആല നൽകിയത് മുഹറം 10-നാണല്ലോ. ആദം അലൈഹിസ്സലാത്തു വസലാം തങ്ങൾ അള്ളാഹു തആല സൃഷ്ടിച്ചതും സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചതും നബിയുല്ലാഹി ഷൈഖുൽ അംബിയ നൂഹ് അലൈഹിസ്സലാത്തു വസലാം തങ്ങളെ ജലപ്രളയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല ഖൗമിനെ ശിക്ഷിച്ച് അള്ളാഹു തആല അവരെ രക്ഷപ്പെടുത്തിയത്, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസലാം തങ്ങൾക്ക് അള്ളാഹു തആല നൽകിയത്, അങ്ങനെ ഷൈഖ് അബുൽ അംബിയ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസലാം തങ്ങൾ, അങ്ങനെ 124,000-ൽ പരം അംബിയാക്കൾ, ധാരോളം നബിമാരുടെ ചരിത്രത്തിൽ ഏറ്റവും അനർഗങ്ങളായ ഏറ്റവും അതിപ്രധാനമായ ചരിത്ര സംഭവങ്ങൾ അയവിറക്കുന്ന സമയങ്ങളാണ് മുഹറം 10. നമുക്കറിയാം ഈ മഹദിൻ ഗ്രാൻഡ് മസ്ജിദിലെ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഉള്ളിലും മുകളിലും തായും ഇരുവശങ്ങളിലും ഗ്രൗണ്ടിലും ഒക്കെ ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരുന്നത് റമദാൻ 27-ാം രാവ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആള് കൂടുന്ന ഒരു വേദിയാണല്ലോ മുഹറം 10. രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് നോമ്പ് തുറക്കുന്നത് വരെ പള്ളിയിലിരുന്നു കൊണ്ട് പള്ളിയുടെ നേരത്തെ എത്തിയാൽ പള്ളിയുടെ സീറ്റ് കിട്ടും. അത് കുറച്ചങ്ങ് കഴിഞ്ഞാൽ പള്ളിയിലേക്ക് കടക്കാൻ പോലും കഴിയില്ല എന്ന് നിങ്ങൾ അനുഭവങ്ങളുള്ളവരാണല്ലോ. അതുകൊണ്ട് തന്നെ നേരത്തെ പള്ളിയിലെത്തിയാൽ അന്ന് ഓരോരുത്തരും 1000 ഇഖ്ലാസ് ഓതി എല്ലാവർക്കും നല്ല സ്വാദിഷ്ടമായ നോമ്പ് തുറ അഥവാ അന്ന് ഭക്ഷണത്തിൽ വിശാലം ചെയ്ത സുന്നത്താണ് അത് നോമ്പ് തുറയിലും. അതുകൊണ്ട് തന്നെ ഗൾഫ് മോഡലുള്ള പാക്കറ്റുകൾ മറ്റൊക്കെ ആയി അതിനൊക്കെ 10-25 ലക്ഷം രൂപയാണ് ആ നോമ്പ് തുറക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അത്രയും ഭീമമായ എമൗണ്ടുകൾ ചെലവഴിച്ച് ഏറ്റവും ഒരു അനുഗ്രഹീത പ്രാർത്ഥന സമ്മേളനമാണ് ആ സമ്മേളനമാണ് ഇൻഷാ അല്ലാ മുഹറം 10-ന് ഇത്തവണ അൽഹംദുലില്ലാ 4 ദിവസം തുടരെ സർക്കാർ ലീവ് കൂടിയുള്ള സമയങ്ങളാണ്. വെള്ളി ശനി നായർ തിങ്കൾ അഥവാ സെപ്റ്റംബർ 29, 30 ഒക്ടോബർ 1, ഒക്ടോബർ 4 4 ദിവസങ്ങൾ തുടരെ സർക്കാർ ലീവുള്ള ദിവസങ്ങളാണ്. ഒരുപക്ഷെ ഞായറാഴ്ച ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ ആകും. ബുധനാഴ്ച മാസം കാണുന്നുവെങ്കിൽ ഈ വ്യാഴാഴ്ച മാസം കാണുന്നുവെങ്കിൽ ശനിയാഴ്ച ആയിരിക്കും മുഹറം 10, ഇല്ലെങ്കിൽ 30 തികയാണെങ്കിൽ ഞായറാഴ്ചയായിരിക്കും. അപ്പം ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ആ സന്ദേശം അറിയിക്കുകയും നമ്മുടെ ഷിആറുകൾ നമ്മുടെ ഐഡന്റിറ്റികൾ നമ്മുടെ പൂർവീകർ നമുക്ക് കാണിച്ചു തന്നത് അതെല്ലാം ജീവിതത്തിൽ നിലനിർത്തുക പതിവാക്കുക. നാദാനി തൗഫീഖ് നൽകണേ അല്ലാ ഈ മഹദിൻ സ്ഥാപനത്തിന് വേണ്ടി പയ്യനാട് 30 സെന്റ് സ്ഥലം അൽഹംദുലില്ലാ ഹംസ മുസ്ലിയാര് ആ മഹല്ലത്തുകാര് നാട്ടുകാർ സ്വരൂപിച്ച് അൽഹംദുലില്ലാ അവിടെ നല്ലൊരു ദീനിയായ സ്ഥാപനം പടുത്തുയർത്തുന്നതിന് വേണ്ടി സ്ഥാപനത്തിന്റെ പേരിൽ ഫ്രൈഷർ ചെയ്ത് സ്ഥാപനത്തെ ഏൽപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല അവർക്കെല്ലാം ആ സഹായിച്ച സർവനാളുകൾക്കും 1 സെന്റും 2 സെന്റും 3 സെന്റും 50,000, 1 ലക്ഷവും അങ്ങനെയൊക്കെ നൽകിയ നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം നീ വിജയങ്ങൾ നൽകണേ അല്ലാ. ഇനിയും ഫ്രൈഷർ ചെയ്തെങ്കിലും അതിന് കടമുണ്ട്. ആ കടം എളുപ്പത്തിൽ നീ വീട്ടിൽ കൊടുക്കണേ അല്ലാ. കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് അപ്പോൾ ഉമർ മുസ്ലിയാരാണ് 50,000 രൂപ നൽകി ഉമർ മുസ്ലിയാര്. അവരെല്ലാ രോഗവും നീ ശിഫയാക്കണേ അല്ലാ. അവര് അതുപോലെ തന്നെ
ഓയം റഷീദ് തിരുവനന്തപുരം ടൗണിലുള്ള അൽഹംദുലില്ല ഏറ്റവും ശ്രദ്ധേയമായ 4-സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ള ഹോട്ടൽ ഡിമോറ ഹോട്ടലിൻ്റെ അൽഹംദുലില്ല അവർക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ 1% അൽഹംദുലില്ല ഈ സ്ഥാപനത്തിലേക്ക് നീക്കി വെക്കാൻ വേണ്ടി ആ ബോർഡ് അവർ ഐക്യകണ്ഠേന ജൽ ബോർഡിൽ പാസ്സാക്കി തീരുമാനിച്ചതാണ്. റബ്ബ് അവരുടെ ബിസിനസ്സിൽ നീ വലിയ ഖൈറു ബർക്കത്ത് നീ നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, ദുനിയാവ് ആഖിറം നീ വിജയിപ്പിക്കണേ അല്ലാ, ഇസ്സത്തിലാക്കണേ അല്ലാ. ശംസ്ലിയാർ കടതുണ്ടിയിൽ കുറേ കാലം അവിടെ ഖതീബായി അവിടെ ഇമാമായി സേവനം ചെയ്തവരാണ്. എൻ്റെ ഉപ്പീറ്റൊക്കെ വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. ശ്രീമാൻ സഖാഫി, അതുപോലെ മദനി മുഹിദ്ദീൻ മദനി, മുഹമ്മദ് മദനി, അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്കെല്ലാം നീ ഖൈറു ബർക്കത്ത് നീ നൽകണേ അല്ലാഹ്, ഇസ്സത്ത് നീ നൽകണേ അല്ലാഹ്. ഈ സ്ഥാപനം 32 സെന്റാണ്. അതിനാരെല്ലാം സഹായിച്ചോ സഹകരിച്ചോ അവർക്കെല്ലാം നീ ദുനിയാവിലും ആഖിറത്തിലും അതിൽ ഉപകരിക്കുന്ന ഒരു ജാരിയായ സദഖയായി നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, ഇസ്സത്തിലാക്കണേ അല്ലാഹ്. എല്ലാ ഹലാല ഉദ്ദേശങ്ങളും നീ ആമീൻ. അതുപോലെ തന്നെ പരേതയായ ആയിഷ കോളനി റോഡ് സൈദലവി ഹാജിയുടെ ഭാര്യയാണ്. അവരെ പരലോക ഗുണത്തിന് വേണ്ടി ഒരു സ്വർണ വള ഈ സ്ഥാപനത്തിലേക്ക് നൽകിയത്. ആ ഉമ്മായുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. ഇവിടെ വളരെ പാവപ്പെട്ട 5 വക്തനും നമ്മുടെ പള്ളിയിലുണ്ടായിരുന്ന അംസാക്ക് അവരുടെ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. അവരുടെ ഭാര്യ കാതിലുള്ള 2 സ്വർണാഭരണം ഈ സ്ഥാപനത്തിലേക്ക് നൽകിയത്. അവരെല്ലാ മകള് ഗർഭിണിയാണ്, സുഖപ്രസവമാക്കണേ അല്ല, സലാമത്താക്കണേ അല്ല. അൽഹംദുലില്ല സുലൈമാൻ സഖാഫി ഉമ്മായുടെയും ഉപ്പായുടെയും പേരിൽ 1 ലക്ഷം രൂപ അങ്ങനെ പാവപ്പെട്ട ഉസ്താദുമാരൊക്കെ കയ്യിൽ നിന്ന് കാശ് എടുത്തുകൊണ്ടാണ് ഹംസ മുസ്ലിയാർ, അതുപോലെ തന്നെ ഈ റസാഖ് മുസ്ലിയാർ, ഇങ്ങനത്തെ അബ്ദുള്ള മുസ്ലിയാർ തുടങ്ങി പലവരും അവരവരുടെ ഉസ്താദുമാരുടെ കഠിനാധ്വാനം അവർ തന്നെ സ്വന്തമായി കാശെടുത്ത് പലതും സ്വരൂപിച്ചുകൊണ്ടാണ്. അതിനാരെല്ലാം സഹായിച്ച് അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ല, ഇസ്സത്ത് നീ നൽകണേ അല്ല. ഇൻഷാഅല്ലാഹ് قوموا عباد الله تعظيما لشيء ذكر الله. എല്ലാവരും ദൂരെ നിൽക്കുന്നവരൊക്കെ സാസിൽ അടുത്തു വന്ന് ഇൻഷാഅല്ലാഹ് അല്ലാഹ് എന്ന ജലാലത്തിന്റെ ഇസ്മ ചൊല്ലി നമുക്ക് ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാന തആല സ്വീകരിക്കണേ അല്ലാഹ്, സലാമത്താക്കണേ അല്ലാഹ്. എന്ത് ഹലാലായ ഉദ്ദേശങ്ങൾ ഉണ്ടോ അത് എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു തആലക്ക് എല്ലാം ഒരുപോലെയാണ്. അത് പൂർത്തീകരിക്കൽ അല്ലാഹു തആലക്ക് എളുപ്പമാണല്ലോ. എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ രക്ഷപ്പെടുത്തലേ അല്ലാഹ്. കഴിഞ്ഞ റമദാനിൽ ഇവിടെ വന്നവർക്കറിയാം, 3 പേരുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് സ്ഥിരമായി ദുആ ചെയ്ത് ഈ സ്ഥാപനവുമായി ഏറ്റവും ബന്ധപ്പെട്ട 3 പേര്, അതിൽപ്പെട്ടതാണ് ഒന്ന് ഹാഫിളു ത്വാഹ. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും 2 കണ്ണിനും കാഴ്ചയില്ലാത്ത ഒരു വിദ്യാർത്ഥി ദുബായിൽ നടക്കുന്ന ഷെയ്ഖ് മുഹമ്മദിന്റെ ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഖുർആൻ പാരായണ മത്സരത്തിൽ സംബന്ധിക്കുന്ന 2 കണ്ണും കാഴ്ചയില്ലാത്ത ഹാഫിളു ത്വാഹ കഴിഞ്ഞ റംളാനിലൊക്കെ വെന്റിലേറ്ററിലായി വളരെ വളരെ സീരിയസ് ആയി, ഒരു രക്ഷയുമില്ലെന്ന് പ്രതീക്ഷിക്ക് എല്ലാവരും ഡോക്ടർമാരൊക്കെ എഴുതി തള്ളിയത്. അതുപോലെ തന്നെ അഷ്റഫ് അദിരി, അതുപോലെ തന്നെ ശംസുദ്ദീൻ ചുങ്കത്ത് ഉമറാക്കയുടെ കപ്പൂർ ഉമറാക്കയുടെ മകൻ ശംസുദ്ദീൻ, ആ 3 പേരുടെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ഇവിടെ സ്ഥിരമായി നടന്നിരുന്നത്. 3 പേരും വളരെ വളരെ സീരിയസ് ആയി, പ്രത്യേകിച്ച് അഷ്റഫ് അദിരിയും അതുപോലെ തന്നെ ഹാഫിളു ത്വാഹയും ഡോക്ടർമാർ 99% ഇതാ ഒരു പ്രതീക്ഷയില്ല, യാതൊരു നേട്ടവും ഫലവും കാണുന്നില്ല എന്നൊക്കെ പറയും. അൽഹംദുലില്ലാ ഇന്ന് ഹാഫിളു ത്വാഹ നമ്മുടെ സ്റ്റേജിൽ വന്നിട്ടുണ്ട്.
അൽഹംദുലില്ലാഹ് ഇനി വീൽ ചെയർ കൂടി ഒഴിവാക്കി ഇൻഷാ അല്ലാഹ് വന്ന് ഒരു ഉയർന്ന സ്ഥാനത്തിന് എത്താൻ നീ തൗഫീക് നൽകണേ അല്ലാഹ്. ആ കുടുംബം വലിയ അനുഗ്രഹീത കുടുംബമാണ് മാമുട്ടി വലിയര്, അതുപോലെ അവരുടെ ഒപ്പാപ്പ വലിയപ്പാപ്പ, അവരൊക്കെ വലിയ വലിയ മഹത്വക്കളായിരുന്നു. റബ്ബ് അവരുടെ ദരജകളൊക്കെ നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. അതുപോലെ തന്നെ അഷ്റഫ് ഹാദിരി ഇന്നലെ വന്നപ്പോ എനിക്ക് ഫോം വിളിച്ചിരുന്നു, അൽഹംദുലില്ലാഹ് ഇപ്പൊ എനിക്കെല്ലാം ശരിയായിട്ടുണ്ട്, ഇനി കാലിനൊരു ചെറിയ പ്രയാസവും കൂടിയുണ്ട്. ഇപ്പൊ എല്ലാ കുട്ടികളും എന്നോട് ഷുറക്കാവൊക്കെ ഇഷ്കാൽ എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ഏത് സംശയങ്ങൾ ചോദിച്ചാലും ഇപ്പൊ എനിക്ക് കിതാബുകളൊക്കെ നോക്കാ തന്നെ മറുപടി പറയാൻ എനിക്ക് കഴിയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാഹ് കഴിഞ്ഞ മാസം തന്നെ പ്രിയപ്പെട്ട ശംസുദ്ദീൻ ഇവിടെ വന്ന് അങ്ങനെ അൽഹംദുലില്ലാഹ് ആയിരക്കണക്കിന് അനുഭവങ്ങളാണല്ലോ. പ്രത്യേകിച്ച് ഇന്നൊക്കെ പല കേരളത്തിന്റെ പല ഭാഗത്തും ശക്തമായ മഴയാണ്. ഫുറാജിനോട് വന്നപ്പോൾ പറഞ്ഞത് ഇങ്ങോട്ട് വരാൻ ഞാൻ പാടുപെട്ട് കോഴിക്കോട് നിന്ന് വിട്ടിട്ട് പെരും മഴയാണ്, പക്ഷേ അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ ഏത് കാലവർഷത്തിലും 33 വർഷമായി ഈ സ്വലാത്ത് മുടങ്ങാതെ അനുഭവങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഹലഹല ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ലാ, എല്ലാ വിഷമങ്ങളും രക്ഷപ്പെടുത്തണേ അല്ലാ. പ്രത്യേകിച്ച് സൗദിയിലെ ഇപ്പോഴത്തെ പ്രതികൂല സാഹചര്യങ്ങളിൽ വളരെ വളരെ വിഷമിക്കുന്ന ആയിരക്കണക്കിന് വിദേശികളുണ്ട്, മലയാളികളുണ്ട്, മക്കയിൽ നിന്ന് നമ്മുടെ സജീവ പ്രവർത്തകര് മുഹമ്മദ് ഹനീഫ അമാനിയുടെ നേതൃത്വത്തിൽ അവർ ഹജ്ജിന് പോകുന്ന സമയത്ത് ഫിംഗർ പ്രിന്റ് എടുത്ത് അവർക്ക് ഇനി മക്കയിലേക്ക് കടക്കാൻ പോലും പറ്റാത്ത അങ്ങനെ വിഷമിക്കുന്ന നിരവധി ആളുകളുണ്ട്. റബ്ബ് എല്ലാവരും നീ സലാമത്താക്കണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ, ഓരോരുത്തരും ഹലാല ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ലാ. അപ്പൊ എല്ലാവരും ഇൻഷാ അല്ലാ ഒന്നിച്ച് കണ്ണടച്ച് എല്ലാ ചിന്തകളും ഒഴിവാക്കി അള്ളാഹുവിനോടല്ലാതെ പറയാനില്ല, അള്ളാഹു അല്ലാതെ രക്ഷിക്കാനില്ല, അള്ളാഹു മാത്രമാണ് രക്ഷിക്കുന്നവൻ, അള്ളാഹു എന്നെ സഹായിക്കും, അള്ളാഹു എന്നെ കൈവിടില്ല എന്ന് കരുതി നമുക്ക് ഒന്നിച്ച് ദുആ ചെയ്യാം. അല്ലാഹു അല്ലാഹു അല്ലാഹ് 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 അല്ലാഹു അല്ലാഹു
الله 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 إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي الله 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 الله
الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله الله إلهي أنت مقصودي وجلاك مطلوبي إلهي أنت مقصودي وجلاك مطلوبي وجلاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي الله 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 إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي إلهي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي إلهي أنت مقصودي ورضاك مطلوبي
قلوبي إلهي أنت مقصودي ورضاك مطلوبي. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. يا حفيظ يا نبي الله. الصلاة والسلام عليك يا سيدي يا نبي الله. يا حبيب الله. الصلاة والسلام عليك يا سيدي يا حبيب الله. يا نبي الله. الصلاة والسلام عليك يا سيدي يا نبي الله. يا خير خلق الله. الصلاة والسلام عليك يا سيدي يا خير خلق الله. شرفه الله. الصلاة والسلام عليك يا سيدي يا من شرفه الله. يا من كرمه الله. الصلاة والسلام عليك يا سيدي يا من كرمه الله. يا من علمه الله. الصلاة والسلام عليك يا سيدي يا من علمه الله. يا من زينه الله. الصلاة والسلام عليك يا سيدي يا من زينه الله. يا من اختاره الله. الصلاة والسلام عليك يا سيدي يا من اختاره الله. يا إمام المتقين. الصلاة والسلام عليك يا سيدي يا إمام المتقين. يا خاتم النبيين. الصلاة والسلام عليك يا سيدي يا خاتم النبيين. يا شفيع المذنبين. الصلاة والسلام عليك يا سيدي يا شفيع المذنبين. يا إمام المتقين. الصلاة والسلام عليك يا سيدي يا إمام المتقين. يا جد الحسن والحسين. الصلاة والسلام عليك يا سيدي يا جد الحسن والحسين. يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. حسبنا الله ونعم الوكيل نعم المولى ونعم النصير. ولا حول ولا قوة إلا بالله العلي العظيم. حسبنا الله ونعم الوكيل نعم المولى ونعم النصير. ولا حول ولا قوة إلا بالله العلي العظيم. حسبنا الله ونعم الوكيل نعم المولى ونعم النصير. ولا حول ولا قوة إلا بالله العلي العظيم. غفرانك ربنا وإليك المصير. غفرانك ربنا وإليك المصير. غفرانك ربنا وإليك المصير. അടുത്ത സ്വലാത്ത് ഒക്ടോബർ 19 മുഹറം 28. അടുത്ത സ്വലാത്ത് ഒക്ടോബർ 19 മുഹറം 28. മുഹറം 10 ആത്മീയ സമ്മേളനം ഗ്രാൻഡ് മസ്ജിദിൽ രാവിലെ പുലർച്ചെ 9 മണിക്ക് തന്നെ ആരംഭിക്കുന്നു. الحمد لله الحمد لله رب العالمين. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك. انت كما اثنيت على نفسك فلك الحمد حتى ترضى. فلك الحمد حتى ترضى. فلك الحمد حتى ترضى. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك. انت كما
أثنيتها نفسك فلك الحمد حتى ترضى. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به الأوقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرقائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتخفنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها كسى الغايات من جميع الخيرات في الحياة بعد الممات. أوصل اللهم ثواب ما صليناه وما قرأناه من القرآن العظيم إلى حضرة نبينا وحبيبنا وشفيعنا وقرة أعيننا وآخذ أيدينا مصطفانا نبيك نبي الرحمة سافي الأمة حبيبك المصطفى محمد صلى الله عليه وسلم إلى حضرات أرواح جميع الأنبياء والمرسلين وأزواجه الطاهرات أمهات المؤمنين وآله وأهل بيته وذريته وعترته إلى يوم الدين وأصحابه ساداتنا البدريين والأهديين والخندقيين والحليليين والتبوكيين والخيبريين وبقية الصحابة والقرابة خصوصا إلى حضرات أرواح خلفائه الراشدين المهديين والأئمة المزدهدين وجميع المفسرين والمحدثين خاصة أمير المؤمنين أبي سيدنا أبي بكر رضي الله عنه أمير المؤمنين عمر بن الخطاب رضي الله عنه المسينا عثمان بن عفان رضي الله علي بن أبي طالب رضي الله عنه وسائر الخلفاء الراشدين المهديين وإلى حضرات أرواح وإلى حضرة روح إمامنا إمام الأئمة الشيخ محمد بن إدريس الشافعي قدس الله تعالى إمامنا إمام الأئمة الشيخ أبو الحسن الأشعري قدس الله تعالى سره وإلى حضرات أرواح مشايخنا قطب الأقطاب قوط الأعلام الشيخ محي الدين عبد القادر الجيلاني قدس الله تعالى سره وسلطان العارفين الشيخ أحمد الكبير الدفاقي قدس الله تعالى سره وسنا إبراهيم الدسوقي قدس الله تعالى سره وشيخنا الشيخ أحمد البدوي قدس الله تعالى سره وشيخ الإنس والجن الشيخ أحمد بن ألوان قدس الله تعالى سره وسيد السادات بن الحسن السادلي قدس الله تعالى سره وسنا سلطان الهند خاجة معين الشيخ الجبيري قدس الله تعالى سره وسنا ابنه فقر الدين باب الشلواني قدس الله تعالى سره وسنا قطب الدين بختياري كاك الدهلبي قدس الله تعالى سره وسنا نظام الدين الدهلبي قدس الله تعالى سره وسنا وجدنا سجلاد البخاري البرافطري قدس الله تعالى سره وسنا وجدنا مخدوم جهاني عن جهان قشت سجلاد البخاري قدس الله تعالى سره وشيخنا وجدنا سي اسماعيل البخاري قدس الله تعالى سره وشيخنا وجدنا سي ابراهيم مولى البخاري الكننوري قدس الله تعالى سره وشيخنا وجدنا سي اسماعيل الصغير البخاري قدس الله تعالى سره وسنا وجدنا سي عبد الرحمن البخاري قدس الله تعالى سره وكافة أهل بيت رسول الله صلى الله عليه وسلم وسنا حضرات أرواح أجدادنا وساداتنا علي با علوي وساداتنا البخاريين رضوان الله تعالى كل واحد منهم وإلى حضرة روح شيخنا قطب الزمان سلمان برمي قدس الله تعالى سره وسنا سي محمد با حسن جمل ليلي قدس الله تعالى سره وشيخنا الشيخ نوليد الحمداني قدس الله تعالى سره وصاحب الولاية والكرامة سيد الشريف المدني قدس الله تعالى سره وشمس العلم عبد الوهاب القادري قدس الله تعالى سره وسائر مشايخنا وقاضي عمر البلنغوتي قدس الله تعالى سره وشيخ سيد سراج القادري قدس الله تعالى سره وشيخنا كمال الدين عمر القادري قدس الله تعالى سره وسيدنا عبد الرحمن بافقي قدس الله تعالى سره وشيخنا وجدي يا سيد جلال حامد البخاري قدس الله تعالى سره وشيخنا ومرشدنا ابي اسي حامد احمد البخاري قدس الله تعالى سره وشيخي واخي اسي محمد عمر الفاروق البخاري قدس الله تعالى سره وكافة اهل بيت رسول الله صلى الله عليه وسلم محمد الصمد البيطاني قدس الله تعالى سره وسائر مشايخنا وعلمائنا
روحنا وسداتنا وإلى حضرات أرواح وإلى حضرات أرواح أبائنا وأمهاتنا وأجدادنا وجداتنا وأعمامنا وأماتنا وأخوالنا وخالاتنا وإخوتنا وأخواتنا وأقاربنا وأصحابنا وكافة أهل بيت رسول الله صلى الله عليه وسلم. اللهم زد لهم شرفا لا شرفهم وفضلا لا فضلهم وكرامة لا كراماتهم حيثما تليق بعظيم شأنهم. اللهم يا الله نحن عبيدك الضعفاء المساكين المقصرون لا قوة لنا أن نحتمل عذابك الشديد. ربنا مغفرتك أوسع من الذنوب. اللهم إنا نحب ما تحب ومن تحب ونتوسل إليك متوسلين بهؤلاء السادات المذكورين. اللهم إنا نسأل اللهم إنا نرفع إليك أيدينا راجين راغبين. اللهم إنا نبتهل ونتضرع إليك يا الله بحقوقهم وبكراماتهم. ربنا صب سجال عفوك لا ذنوبنا. ربنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أرحم الراحمين يا الله يا سميع يا الله يا قريب يا الله يا مجيب يا الله يا رحمن يا الله يا رحيم يا الله يا حي يا قيوم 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 يا الله നിന്റെ ഇസ്മുല്ലാഹുല്ലം വെച്ച് ഞങ്ങൾ ദുആ ചെയ്യുന്നു റബ്ബേ. ഞങ്ങളെ ദുആകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ചപ്പു ചമറുകളാണ് ഞങ്ങൾക്കറിയാം റബ്ബേ. എങ്കിലും റബ്ബേ സ്വലാത്തു ചൊല്ലി നിന്നിലേക്ക് യാചിക്കുന്ന കൈകൾ നീ തട്ടില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു റബ്ബേ. ഞങ്ങളെ ഹായിബാക്കല്ല റബ്ബേ, ഞങ്ങളെ പരാജിതരാക്കല്ല റബ്ബേ, ഞങ്ങളെ പരാജിതരാക്കല്ല റബ്ബേ. ദുആക്ക് ഉത്തരമില്ലാത്ത ഭാഗ്യഹീനരായി തള്ളിക്കളയല്ല റബ്ബേ. ഞങ്ങളുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും ഞങ്ങളുടെ കൂടെ വന്ന സർവരുടെയും റബ്ബേ, എല്ലാ പ്രൈവറ്റ് ഗ്രൂപ്പുകളിലും സർക്കാരിലും എല്ലാം ലോകമെമ്പാടുമുള്ള എല്ലാ ഹജ്ജുമാരുടെയും ഹജ്ജിനെ കബൂൽ ചെയ്യണേ അല്ലാഹ്. അറഫയും മിനയും മുസ്ദലിഫയും വസ്ഫയും മതാഫും മുൽതസബും മീസാബും ഇബ്രാഹിം മഖാമും എല്ലാ സ്ഥലങ്ങളും റബ്ബേ, റൗളയും ജന്നത്തുൽ ബഖി ജന്നത്തുൽ മുഅല്ല ഹുദൈബിയയിൽ ഞങ്ങളെ എവിടെല്ലാം ചെന്നു എന്തെല്ലാം ചെയ്തു എല്ലാം നീ കബൂൽ ചെയ്യണയല്ലോ, നീ സ്വീകരിക്കണയല്ലോ. അപ്പേ ഇത് ഞങ്ങളുടെ അവസാനത്തെ ഹജ്ജും പ്രയാക്കല്ല റബ്ബേ, അവസാനത്തെ ഹജ്ജും പ്രയാക്കല്ല റബ്ബേ. ഞങ്ങൾക്ക് എന്നെന്നും ഹജ്ജ് എല്ലാ വർഷവും ഹജ്ജും ചെയ്യാൻ തൗഫീക്ക് നൽകണയല്ലോ. ഞങ്ങൾക്ക് അതിനുള്ള ലൈസൻസ് എളുപ്പമാക്കണയല്ലോ. എല്ലാ തലസ്ഥങ്ങളും നീ നീക്കണയല്ലോ. യാ അല്ലാ യാ അല്ലാ യാ പാപികളുടെ പേര് ഞങ്ങളുടെ പാപികളെ പേര് മായിച്ചു കളയണേ അല്ലാ, മായിച്ചു കളയണേ അല്ലാ. അബ്ബേ ഞങ്ങളുടെ ദോഷികളുടെ പട്ടികൾ ഞങ്ങളുടെ പേര് മായിച്ചു കളയണേ അല്ലാ. ഇട്ടം വെക്കുന്നവരിൽ ഞങ്ങളെ രേപ്പെടുത്തണേ അല്ലാ. ഇട്ടം വെക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ ദാക്കിരിയങ്ങളായി നീ ജയിപ്പിച്ച് രേഖപ്പെടുത്തണേ അല്ലാ. അബ്ബേ ഞങ്ങളെ ദാക്കിരിയങ്ങൾ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അബ്ബേ ദാക്കിരിയങ്ങളായി മരിക്കുന്നവരാക്കണേ അല്ലാ. വെന്റിലേറ്ററിൽ ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ. ഐശ്വര്യട്ട് മരിപ്പിക്കല്ല അല്ലാ. ബോധരഹിതരായി ഞങ്ങളെ മരിപ്പിക്കല്ല. നല്ല മാസത്തില് നല്ല ദിവസത്തില് നല്ല രൂപത്തില് റബ്ബേ മരണം ഞങ്ങൾക്ക് ഉറപ്പാകുന്ന സമയത്ത് റബ്ബായ നിന്നിലേക്ക് ഞങ്ങൾ വരുന്നെന്ന ബോധം നൽകണേ അല്ലാ. കടവാട് വീട്ടാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ബാധ്യകൾ മുക്തരാക്കണേ അല്ലാ. നിസ്സഹായ തൗബ ചെയ്ത് നല്ല മാസത്തില് നല്ല ദിവസത്തില് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന നിസ്സഹായ തൗബയോ
ഇഷ്ടത്തോടുകൂടെ വെള്ളിയാഴ്ച രാവിലെയോ പകലോ മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അപ്പേ ഞങ്ങളെ പെട്ടെന്നുള്ള മരണത്തോട് കാത്തു രക്ഷിക്കണേ. അപകട മരണത്തിൽ പെടുത്തല്ല റബ്ബേ. ഞങ്ങളെ വെട്ടിമുറിക്കേണ്ട അവസ്ഥയിൽ എത്തിക്കല്ല റബ്ബേ. ഹയാത്ത് കാലത്തോ ശേഷമോ വെട്ടിമുറിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കല്ല റബ്ബേ. പെട്ടെന്നുള്ള മരണത്തോട് കാത്തു രക്ഷിക്കണേ അല്ലാഹ്. അവരുടെ ഭയാനകരമായ രംഗത്തിൽ ഞങ്ങളെ സലാമത്താക്കണേ അല്ലാഹ്. സലാമത്താക്കണേ അല്ലാഹ്. അല്ലാഹ് സലാമത്താക്കണേ അല്ലാഹ്. യാ ഷാഫിയ അല്ലാഹ്, യാ കാഫിയ അല്ലാഹ്, യാ മുആഫിയ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്. ലോകബാധിതരായി കഴിയുന്നവർ റബ്ബേ, ഡെങ്കിപ്പനി കഴിഞ്ഞ് പല ഡെങ്കിപ്പനി ബാധിച്ച് പലരും ഹോസ്പിറ്റലുകളാണ് റബ്ബേ. സർക്കാർ ഹോസ്പിറ്റലുകളും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും മെഡിക്കൽ കോളേജുകളും വിവിധ ഹോസ്പിറ്റലുകൾ കഴിയുന്നവരുണ്ട് റബ്ബേ. വളരെ സീരിയസ് ആണെന്ന് ഡോക്ടർമാർ പറയുന്നു റബ്ബേ. ഡോക്ടർമാർ കൈവിട്ടതൊക്കെ നീ ശിഫയാക്കി, അനുഭവങ്ങൾ ഞങ്ങളുടെ മുമ്പിലുണ്ടല്ലോ റബ്ബേ. സർവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കടേ റബ്ബേ. ഞങ്ങൾക്ക് ഡിസ്ക് പ്രോബ്ലം നൽകല്ല റബ്ബേ. ഞങ്ങളെ രോഗശയ്യാവലംബികളാക്കേണ്ടവരാക്കല്ല റബ്ബേ. ഞങ്ങളെ തളർത്തി കളയല്ല റബ്ബേ. ഞങ്ങളെ തളർത്തി കളയല്ല റബ്ബേ. റബ്ബേ ഞങ്ങളെ തളർത്തി കളയല്ല. ദുർബലരാക്കല്ല. രോഗികളുടെ പട്ടികയിൽ ഞങ്ങളെ പേരുമായിട്ട് ഞങ്ങൾക്ക് നൽകടയല്ലാഫ്യത്ത് നൽകടയല്ലേ. ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ നൽകല്ല റബ്ബേ. ഹാർട്ടിന്റെ വാൾക്ക് ബ്ലോക്ക് വീക്ക് ലീക്ക് നൽകല്ല. പമ്പിങ്ങിന് കംപ്ലൈന്റ് നൽകല്ല. ശ്വാസകോശത്തിന് അന്നനാളത്തിന് തകരാറ് നൽകല്ല. ലിവറിന്റെ പ്ലേഹക്ക് തകരാറ് നൽകല്ല. കൈകാലുകൾക്ക് കടച്ചില് നൽകല്ല. കണ്ണിന്റെ കാതിന്റെ കേൾവിക്ക് ശബ്ദ നാക്കിന് മറ്റു ഭാഗങ്ങൾക്ക് കേടുപാടുകൾ നൽകല്ല റബ്ബേ. ഒരു ശക്തി കുറവും ഞങ്ങൾക്ക് നൽകല്ല റബ്ബേ. അലർജി ഗ്യാസ് നൽകല്ല. എയ്ഡ്സ് പ്ലേഗ് നൽകല്ല. വെള്ളപ്പാണ്ട് കുട്ടം നൽകല്ല. സുറിയാസിസ് എക്സിമ നൽകല്ല. കൈകാലുകൾ കടച്ചിലി തരിപ്പനി ശിഫയാക്കണേ അല്ലാ. അബ്ബേ ഞങ്ങൾ എന്തെല്ലാം രോഗങ്ങൾ നിനക്കറിയാമല്ല അല്ലാ. ശ്വാസം മുട്ടലും കിതപ്പും കൊരയും സ്വാദ് അസ്വസ്ഥകളും നീ ശിഫയാക്കണേ അല്ലാ. എല്ലോ അനാരോഗ്യപരമായ കാര്യങ്ങളിൽ നിന്നും ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാ. സലാമത്താക്കണേ അല്ലാ. പൂർണ്ണാരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പൂർണ്ണാരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അബ്ബേ നിന്റെ ദീനിന്റെ ദീർഘകാലം നിരവധി പതിറ്റാണ്ടുകൾ കിതപത്തെടുക്കാൻ ഞങ്ങൾക്ക് നീ ശ്രീഹത്താഫിയത്ത് റാഹിമത്ത് തൗഫീഖ് നീ നൽകണേ അല്ലാ. തൗഫീഖ് നൽകണേ അല്ലാ. അബ്ബേ ഞങ്ങൾ മക്കളില്ലാത്തവരാക്കല്ല റബ്ബേ. ഞങ്ങളെ സന്താന പരമ്പര ശിഷ്യന്മാരെ പരമ്പര ഖിയാമനാൾ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സന്താന പരമ്പര നീ നിലനിർത്തണേ അല്ലാ. സന്താന പരമ്പര നിലനിർത്തണേ അല്ലാ. ശിഷ്യ പരമ്പര ഖൈറു സ്വലാഹിലാക്കണേ അല്ലാ. അബ്ബേ ഇൽമു തഖ്വയുടെ അഹ്ലുകാരാക്കണേ അല്ലാ. ഞങ്ങളെ വാരിസീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ വാരിസീങ്ങളാക്കണേ അല്ലാ. യാ അല്ലാ വാഹം കഴിഞ്ഞ് എത്രയോ വർഷങ്ങളായി ഒരു പിഞ്ചു പൈതലെ കോതിക്കുന്നു റബ്ബേ. പിഞ്ചു പൈതലിനെ വേണ്ടി ആഗ്രഹിക്കുന്നു റബ്ബേ. മക്കളെ ആശിക്കുന്ന സർവ്വ ദമ്പതികൾക്കും മക്കളെ നൽകണേ അല്ലാ. റബ്ബേ സർവ്വ ദമ്പതികൾക്കും മക്കളെ നൽകണേ അല്ലാ. ആൺകുട്ടികൾക്ക് വേണ്ടി കൊതിക്കുന്നവരെ പെൺകുട്ടികൾ ആശിക്കുന്നവരെ എല്ലാം നൽകാൻ നിനക്ക് കഴിയുമല്ല റബ്ബേ. നീ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നൽകണേ അല്ലാ. ആണായാലും പെണ്ണായാലും നീ നന്നാക്കി തീർക്കണേ അല്ലാ. നിരവധി സഹോദരിമാര് ഗർഭിണികളാണ് റബ്ബേ. ഞങ്ങളെ ഭാര്യമാര് ഞങ്ങളെ പെൺകുട്ടികള് റബ്ബെന്റെ മകൾ അതുപോലെ പലവരുടെയും സഹോദരിമാര് ഭാര്യമാര് ഗർഭിണികളാണ്. യാ
الله ألا يعلم من خلق وهو اللطيف الخبير اللهم سهل بلادة كل ذات حمل خاص بالدين فإن تيسير كل بلادة عليك سهل يسير نيسك بصماكنا يا الله سسيرناك الله سسيرناك الله സുഖപ്രസവമാക്കണ അല്ലാ അബ്ബ ഞങ്ങളുടെ മക്കള് മക്കള് മരുമക്കള് പേരമക്കള് സന്താന പരമ്പര ശിഷ്യ പരമ്പര ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തണേ അല്ലാ ആഹത്തുള്ള കുടുംബ ജീവിതം നൽകണേ അല്ലാ ഞങ്ങളുടെ വീട്ടിലോ കുടിലോ കുടുംബത്തിലോ സമൂഹത്തിലോ സമുദായത്തിലോ പ്രസ്ഥാനത്തിലോ സ്ഥാപനങ്ങളിലോ അനേകം നൽകല്ലാവാ ഒരു ഭിന്നിപ്പും നൽകല്ലാവാ എല്ലാ ഭിന്നിപ്പുകളുടെ വിത്തും നീ തൂത്തെറിയണേ അല്ലാ കൂട്ടായ്മയും ഒത്തൊരുമയും നീ നൽകണേ അല്ലാ കൂട്ടായ്മയും ഒത്തൊരുമയും നീ നൽകണേ അല്ലാ ഇസ്സത്തിലാക്കണേ അല്ലാ ആഹത്തിലാക്കണേ അല്ലാ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാ സിഹത്ത് ആഫിയത്ത് നൽകണേ അല്ലാ താങ്ങാനാവാത്ത കടബാധ്യതകളോടെ ഞങ്ങളെ ഭരിപ്പിക്കല്ല റബ്ബേ എല്ലാ കടങ്ങളും ഞങ്ങളെ മുക്തരാക്കണേ അല്ലാ ഞങ്ങളുടെ കച്ചവടങ്ങളില് കൃഷികളില് ഞങ്ങളുടെ മൃഗങ്ങളില് ഞങ്ങളുടെ വാഹനങ്ങളില് ഞങ്ങളുടെ ഏർപ്പാടുകളില് ഞങ്ങളുടെ റബ്ബർ എസ്റ്റേറ്റുകൾ റിയൽ എസ്റ്റേറ്റുകൾ തെങ്ങും തോപ്പുകള് റബ്ബേ ഞങ്ങൾ ഹോൾസെയിൽ റീറ്റെയിൽ ഞങ്ങളുടെ എല്ലാ ബിസിനസ്സുകളിലും നീ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാ ലാഭങ്ങൾ വർദ്ധിപ്പിക്കണേ അല്ലാ എല്ലാവിധ നാശനഷ്ടങ്ങളും നീ രക്ഷപ്പെടുത്തണേ അല്ലാ ഞങ്ങളുടെ മൃഗങ്ങളിലും കൃഷികളിലും വാഹനങ്ങളും നീ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാ സല്ലോ ലാഭങ്ങൾ വർദ്ധിപ്പിക്കണേ അല്ലാ ഞങ്ങൾക്ക് റഹ്മത്ത് ബർക്കത്ത് വാരി കോരി നീ നൽകണേ അല്ലാ റഹ്മത്ത് വാരി കോരി നീ നൽകണേ അല്ലാ ഇസ്സത്ത് നീ നൽകണേ അല്ലാ ഇസ്സത്ത് നീ നൽകണേ അല്ലാ ആമീൻ യാ റഹ്മാനു യാ അല്ലാ യാ റഹീം യാ അല്ലാ യാ ലത്തീഫ് യാ അല്ലാ യാ ലത്തീഫ് യാ അല്ലാ യാ ലത്തീഫ് യാ അല്ലാ യാ ലത്തീഫ് യാ അല്ലാ ഞങ്ങളെ ഉംറ സദസ് റബ്ബേ ഞങ്ങളെ ഉംറക്കാർ ഉംറ നീ കബൂൽ ചെയ്യണേ അല്ലാ കബൂൽ ചെയ്യണേ അല്ലാ റബ്ബേ ഞങ്ങൾ ഇന്ന് ഈ വർഷത്തെ ഉംറ സൂര്യ ഗഫൂർ ഹാജിയുടെ ഉമ്മ അവരുടെ ഭാര്യ പിത മാതാവ് അതുപോലെ അവരുടെ മകന്മാർ അവരുടെ ഭാര്യ അങ്ങനെ അഞ്ചു പേര് പലവരും ബുക്ക് ചെയ്തവർ എല്ലാവർക്കും നീ എളുപ്പമാക്കണേ അല്ലാ എളുപ്പമാക്കണേ അല്ലാ റബ്ബേ ഇതവരെ ആഖിറത്തിലേക്ക് നീ ഉപകരിക്കുന്ന ഒരു സംരംഭമായി കാണിക്കണേ അല്ലാ റബ്ബേ ഉംറക്കാരെ കൊണ്ട് കളിക്കുന്നവരാക്കല്ല റബ്ബേ ഞങ്ങളെ ഉംറ ക്ലാസുകളും ഹജ്ജ് സർവീസുകളും ഉംറ ക്ലാസ് ഹജ്ജ് ക്ലാസുകളെല്ലാം റബ്ബേ നാളെ ആഖിറത്തിലേക്ക് ഞങ്ങൾക്ക് ഉപകരിക്കുന്നതാക്കണേ അല്ലാ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്നതാക്കണേ അല്ലാ റബ്ബേ തൊഴിലഹിതർക്ക് ഖൈറായ തൊഴിൽ നൽകണേ അല്ലാ തൊഴിൽ പ്രമോഷൻ നൽകണേ അല്ലാ ശമ്പള വർധനവ് നൽകണേ അല്ലാ റബ്ബേ കള്ളക്കേസുകൾ കുടുങ്ങിയ സലാമത്താക്കണേ അല്ലാ നിരപരാധികളായി ജയിലടക്കപ്പെട്ടവരെ സലാമത്താക്കണേ അല്ലാ ഞങ്ങൾക്ക് ആവശ്യമായ സ്ഥലങ്ങൾ ആവശ്യമായ ബിൽഡിങ്ങുകൾ ആവശ്യമായ സംരംഭങ്ങൾ നീ എളുപ്പമാക്കണേ അല്ലാ ഞങ്ങൾ തുടങ്ങിയതും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതുമായ സംരംഭങ്ങൾ നീ വിജയിപ്പിക്കണേ അല്ലാ നീ വിജയിപ്പിക്കണേ അല്ലാ എല്ലാ തടസ്സങ്ങളും നീ നീക്കണേ അല്ലാ എല്ലാ ബിൽഡിങ്ങുകൾക്കും നമ്പറുകൾ എളുപ്പമാക്കണേ അല്ലാ അതിന് ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുന്നവരെ അല്ലാ അത് ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ ഞങ്ങളെ നീ കൈവിടല്ല റബ്ബേ ഞങ്ങളെ നീ കൈവിടല്ല റബ്ബേ സാഹിര്യങ്ങളെ സഹിറിൽ പെടുത്തല്ല അല്ലാ വഞ്ചകരെ വഞ്ചയിൽ പെടുത്തല്ല അല്ലാ ചതിയന്മാരെ ചതിയിൽ പെടുത്തല്ല അല്ലാ അസൂയാലുക്കളെ അസൂയിൽ പെടുത്തല്ല അല്ലാ എല്ലാവിധ കുതന്ത്രങ്ങളും കെണി വലകളും ആഫത്തുകളും മുസീബത്തുകളും കുപ്രതരങ്ങളും ഞങ്ങളും ഞങ്ങളെ ഉലമാക്കളെയും സാദാത്തുക്കളെയും നേതാക്കളെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ കാത്തുരക്ഷിക്കണേ അല്ലാ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന മാന്യമായ വിലക്ക് വിൽക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ ഇസ്സത്ത് റാഹത്ത് നീ നൽകണേ അല്ലാ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാ അബ്ബേ ഞങ്ങളെ വിവാഹ പാമത്യ പെൺകുട്ടികൾക്ക് ഖൈറായണകൾ നൽകണേ അല്ലാ അവർക്ക് ആവശ്യമായ ആഭരണങ്ങൾ നൽകണേ അല്ലാ അബ്ബേ ഞങ്ങളെല്ലാ പ്രതിസന്ധികളും നീ സലാമത്താക്കണേ അല്ലാ വിദേശത്ത് യുഎയിലും ഖത്തറിലും ബഹ്റൈനിലും കുവൈത്തിലും ഒമാനിലും അതുപോലെ മലേഷ്യയിൽ സിംഗപ്പൂരിൽ ഓൺലൈനിൽ നിന്ന് ഈ സ്വലാത്തിൽ കൂടുന്ന ആയിരങ്ങളുണ്ട് റബ്ബേ അവരവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ഫീൽഡ് എക്സിക്യൂട്ടീവിനോട് നിരവധി കാര്യങ്ങൾ അവർക്കെല്ലാം നീ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാ അവരവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിപ്പിക്കണേ അല്ലാ സാധിപ്പിക്കണേ അല്ലാ റബ്ബേ ഈ വർഷത്തിൽ അവസാന വെള്ളിയാഴ്ച രാവാണ് റബ്ബേ റബ്ബേ ഞങ്ങളെ വർഷം മുഴുവനും മെച്ചപ്പെട്ട വർഷമാക്കണേ അല്ലാ എല്ലാ ഇബാദത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ പുതുവത്സര പിറവി റബ്ബേ നീ ഇഷ്ടത്തിലാക്കണേ അല്ലാ ഞങ്ങളെ മുഹറം പത്തിന്റെ സദസ്സുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാ ഈ
സ്വീകരിക്കണേ അല്ലാ. അപ്പൊ ഓരോരുത്തരും പതിനായിരങ്ങൾ ഓരോരുത്തരും ആയിരം തവണ ഇഖ്ലാസ് സൂറത്ത് സൂറത്തോന്ന് റബ്ബതെല്ലാം വിജാപത്തിന്റെ സദസ്സാക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദിക്റുദ്വ മജ്‌ലിസുകൾ വിജാപത്തിന്റെ സദസ്സാക്കണേ അല്ലാ. ഞങ്ങൾ മരിച്ചുപോയ ഞങ്ങളുടെ ഉമ്മ ഉമ്മാമമാർ ഉപ്പ ഉപ്പാപ്പമാര് ഉസ്താദുമാര് മഷായിഖുമാര് ഭാര്യ സന്താനങ്ങൾ ബന്ധുമിത്രാദികൾ കുടുംബാംഗങ്ങൾ റബ്ബേ, ഞങ്ങളെ സ്വലാത്തിന് സ്ഥിരമായി വന്നിരുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് മക്ബറകളിലാണ് അല്ലാ. റബ്ബേ 33 കൊല്ലം ഞങ്ങളെ സ്വലാത്ത് 33 കൊല്ലം സ്വലാത്ത് തുടങ്ങുന്ന അന്ന് തൊട്ട് ഞങ്ങളോട് സഹകരിച്ച കുയ്മാട്ടിക്കുളത്തിൽ മുഹമ്മദ് ഹാജി ഇന്ന് നമ്മോടൊപ്പമില്ല റബ്ബേ. റബ്ബേ അവരെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ. മക്ക ഉമർ മുസ്ലിയാര് അതുപോലെ തന്നെ ബീരാ മുസ്ലിയാര് അതുപോലെ തുടങ്ങി ഓരോ അബീർ കുഞ്ഞാവ ഹാജിയുടെ ഉമ്മ തുടങ്ങി മൊയ്തീൻ മുസ്ലിയാരുടെ ഉമ്മ തുടങ്ങി റബ്ബേ ഞങ്ങൾ മുസ്ലിയാരങ്ങാടി തങ്ങള്, അതുപോലെ തന്നെ ഷഫീഖ് തിർപ്പഞ്ചി അബ്ദു ഹാജി റബ്ബേ ഓരോരുത്തരും പേര് ഞങ്ങൾ പറയേണ്ടതില്ലല്ലോ റബ്ബേ. റബ്ബേ മച്ചെങ്കിലുമായ മുട്ടി മല്ലക്ക ഖബർ സ്വർഗമാക്കണേ അല്ലാ, എല്ലാ ഖബറുകളും നീ സ്വർഗമാക്കണേ അല്ലാ. റബ്ബേ ഞങ്ങളെ ജേഷ്ഠ സഹോദരൻ അതുപോലെ തന്നെ ഉപ്പാപ്പ പലവരും ഈ മാസത്തിലാണ് മരണപ്പെട്ട റബ്ബേ, അവരുടെ ദരജകൾ നീ ഉയർത്തണേ അല്ലാ, ദരജകൾ നീ ഉയർത്തണേ അല്ലാ. റബ്ബേ അവരെ ഞങ്ങളും ദരജകൾ നീ ഉയർത്തണേ അല്ലാ. റബ്ബേ ഞങ്ങൾ ആരെയും പെട്ടെന്ന് മരിപ്പിക്കല്ല റബ്ബേ. മജ്‌ലിസിൽ വന്നവരിൽ ആരെല്ലാം മരിച്ചോ റബ്ബേ ഞങ്ങളെല്ലാ ദുൽഹജ്ജ് മാസത്തിലും ഭക്ഷണം നൽകുന്ന സഹാബ മുസ്തഫ ഹാജിയുടെ ഉമ്മ അബ്ദുറഹ്മാൻ മുസ്ലിയാർ റബ്ബേ അവരിലേക്ക് സ്വർഗീയ ഭക്ഷണമായി ഭക്ഷണം, സ്വർഗീയ പാനീയം കുടിപ്പിക്കണേ അല്ല, സ്വർഗീയ വിഭവങ്ങൾ നിറയണേ അല്ല. സഹാബ മുസ്തഫ ഹാജിയുടെ ബിസിനസ്സിൽ നീ ഖൈറു ബർക്കത്ത് നൽകണേ അല്ല, ഇസ്സത്ത് നീ നൽകണേ അല്ല. സ്വലാത്തിന് സ്ഥിരമായി ഭക്ഷണം നൽകുന്ന ഓരോരുത്തരെയും നാടും വീടും പേരും നക്കറിയാമല്ല, അവർക്കെല്ലാം നീ സ്വർഗീയ ഭക്ഷണം നൽകണേ അല്ല, സ്വർഗീയ ഭക്ഷണം നൽകണേ അല്ല. ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ഉസ്താദുമാരിൽ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് വേണ്ടപ്പെട്ടവരിൽ നിന്ന് സ്വലാത്ത് മജ്‌ലിസിൽ വന്നവരിൽ നിന്ന് ഫീൽഡ് എക്സിക്യൂട്ടീവിനോട് ആവശ്യപ്പെട്ടവരിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ നൽകിയവരിൽ നിന്ന് അരികൾ മറ്റ് കാഴ്ചകൾ നൽകിയവരിൽ നിന്ന് റബ്ബേ ഓൺലൈനിലൂടെ ആവശ്യപ്പെട്ടവരെ ഈ മജ്‌ലിസിൽ ദുആയിൽ ഓൺലൈനിലൂടെ കൂടുന്നവർ സർവരുടെ ദുആകൾ നീ സ്വീകരിക്കണേ അല്ല, എല്ലാ ഹലാല ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ല. റബ്ബന ആതിന ഫി ദുനിയാ ഞങ്ങളെ സഹോദരങ്ങളെ ലോകത്ത് മുഴുവനും ഇങ്ങനെ അഭയാർത്ഥികൾക്ക് നീ സംരക്ഷണം നൽകണേ. ഞങ്ങളെ സഹോദരങ്ങളെ പീഡിപ്പിക്കപ്പെടുന്ന റബ്ബേ, ഞങ്ങൾക്ക് പോകാൻ സ്ഥലമില്ലാത്ത റബ്ബേ, നദിയിലേക്ക് ചെറിയപ്പെട്ടാലും ഞങ്ങളെ നാട്ടിലേക്ക് അടുക്കരുത്, ആഹാ പ്രവർത്തകരെ നീ കൈവിടല്ല റബ്ബേ. റബ്ബേ അഭയാർത്ഥികളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, അഭയാർത്ഥികളെ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. അവരിലേക്ക് സ്നേഹം ഭരണാധികാരികളിൽ നിന്ന് സർവർക്കും സ്നേഹം നൽകി അവർക്ക് നീ സംരക്ഷണം നൽകണേ അല്ലാ, സംരക്ഷണം നൽകണേ അല്ലാ. ലോകതലത്തിൽ ഞങ്ങളെ സഹോദരങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാ, നീ ഇസ്സത്ത് നൽകണേ അല്ലാ, നീ ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ നീ കൈവിടല്ല റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ല റബ്ബേ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം വഗ്ഫിർ ലിയാബാഇനാ ഉമ്മഹാതിനാ വഅസാതീദനാ വമശായിഖിനാ ولجميع امتي مصطفى محمد صلى الله عليه وسلم يا غافر المذنبين ارحمنا واياهم برحمتك يا ارحم الراحمين وصلى الله